हरे कृष्णा माता जी। हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे हरे कृष्ण कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण हरे कृष्ण माता जी। हरे कृष्ण। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे सर्वविशेषशून्यपादिपाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे राम राम। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഭവൻ ജനറൽ ബാംഗ്ലൂരിന്റെ ഭക്തി കഥാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സത്യവ്രത മഹാരാജാവിന്റെ പ്രാർത്ഥനകളാണ് കണ്ടത്. അതില് നമ്മൾ 49 വരെ കണ്ടു അല്ലേ മാതാജി? കൃഷ്ണ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 49 വരെ അല്ലേ കണ്ടത്? ഹരേ കൃഷ്ണ. കേൾക്കാമോ മാതാജി? കേൾക്കുന്നുണ്ട്. ഓക്കെ. ഹരേ കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പോ നമുക്ക് 50-ാമത്തെ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. അഷ്ടപ്രായേഷു പത്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യമീശ്വരം. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनीति नामिने। नमस्ते सरस्वती देवे गौरवाणी प्रचारिणे सर्वविशेषशून्यवादि पाश्चात्य देशधारिणे। श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे. ശ്ലോകം 50. അപ്പൊ ഇത് നമുക്കറിയാം ഏത് സ്കന്ധമാണ്? 8-ാമത്തെ സ്കന്ധത്തില് 24-ാമത്തെ അധ്യായത്തിലാണ് നമ്മൾ സത്യവ്രത രാജാവിന്റെ പ്രാർത്ഥനകൾ കാണുന്നത്. അതിലെ 50-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ. ഏത് സ്കന്ധം പറഞ്ഞേ? 8. 8-ാമത്തെ. അത് അത്ര വായിച്ചിട്ടില്ലേ മാതാജി? 2 ഓക്കെ. മാതാജി, ഒരു ക്വസ്റ്റ്യൻ അന്ന് ആൻസർ പറയാൻ വിട്ടുണ്ടായിരുന്നു. പിന്നത്തെ ക്ലാസ്സിൽ എനിക്ക് കേറാൻ പറ്റിയില്ല. അന്ന് ഞാൻ വിളിച്ചപ്പോ മാതാജി ഇല്ലാന്ന് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ നാട്ടിൽ പോയി കഴിഞ്ഞു മാതാജി. അപ്പോ എനിക്ക് കേറാൻ പറ്റിയില്ല അവിടെ വെച്ചിട്ട്. അതാണ്. ഇന്ന് പറഞ്ഞു തരാമോ മാതാജി? ഇന്ന് നമുക്ക് കാണാം. ഇത് ഇനിയിപ്പോ 4 ശ്ലോകം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ് മാതാജി ചോദിച്ചതുപോലെ എനിക്ക് 2 ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല മാതാജി. അതാ 2 ക്ലാസ്സിൽ കയറാൻ പറ്റിയില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് 50-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അചക്ഷുരന്തസ്യ രഥാഗ്രണീകൃത തഥാ ജനസ്യ വിദുഷോ ബുധോ ഗുരു ത്വമർക്കദൃക് സർവദൃശാം സമീക്ഷണോ ഋതോ ഗുരുർനാ സ്വഗതിം ബുഭുത്സതാം. പങ്കജക്ഷി മാതാജി വായിച്ചോളൂ മാതാജി. വിവർത്തനം. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനം. അന്ധനായ ഒരു മനുഷ്യൻ കാണാൻ കഴിയാതെ മറ്റൊരു അന്ധനെ തന്റെ നേതാവായി സ്വീകരിക്കുന്നത് പോലെ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് അറിവില്ലാത്ത ജനങ്ങൾ വെഡ്ഡിയും മൂഢനുമായ ഒരുവനെ ഗുരുവായി സ്വീകരിക്കുന്നു. പക്ഷെ ഞങ്ങൾ ആത്മസാക്ഷാത്കാരത്തിൽ താല്പര്യപ്പെടുന്നു. അതുകൊണ്ട് ഞങ്ങൾ പരമദിവ്യോത്തമ പുരുഷ ഭഗവാനായ
അങ്ങയെ ഞങ്ങളുടെ ആധ്യാത്മിക ഗുരുവായി സ്വീകരിക്കുന്നു. കാരണം അങ്ങ് സർവാധികൾക്കും കാണാൻ കഴിയുന്നവനും സൂര്യനെ പോലെ സർവജ്ഞനുമാണ്. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. അപ്പോ ഇവിടെ നമുക്കറിയാം സത്യവ്രത രാജാവ് ഇവിടെ മത്സ്യ അവതാരത്തോട് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലായി. അദ്ദേഹം പ്രളയം വരുമെന്നും അതുപോലെ ആ മത്സ്യം ഒരു കപ്പലിനെ വലിച്ചുകൊണ്ട് പോവുക. ആ സമയത്താണ് സത്യവ്രത രാജാവിന്റെ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്. അപ്പോ അദ്ദേഹം ഇവിടെ നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ കണ്ടു, അദ്ദേഹം തന്റെ ഗുരുവായിട്ട് ഭഗവാനെ തന്നെ സ്വീകരിച്ചു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ തന്നെ തന്റെ ഗുരുവായിട്ട് സ്വീകരിച്ചു. അപ്പൊ ഇവിടെ പറയുന്നത് അന്ധരായ മനുഷ്യൻ മറ്റൊരന്ധനെ നേതാവായി സ്വീകരിക്കുന്നു. അപ്പം ബദ്ധരായ ആത്മാക്കളുടെ അവസ്ഥ, അവര് അജ്ഞതയാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. ശരിയേത് തെറ്റേത് എന്നറിയില്ല. ജീവിതം എന്തിനാണ് ജീവിക്കുന്നതെന്ന് പോലും അറിയാതെ ജീവിച്ചു പോവുകയാണ്. ജീവിത ലക്ഷ്യം അറിയില്ല. അപ്പൊ അങ്ങനെയുള്ള അജ്ഞരായിട്ടുള്ള ബദ്ധാത്മാക്കൾ എന്താ ചെയ്യുന്നത്? അവർ ഗുരുവിനെ സ്വീകരിക്കണം എന്ന് പറഞ്ഞ് അവര് ഗുരുവിനെ സ്വീകരിക്കുന്നത് എന്താണ് ഗുരുവിന്റെ യോഗ്യത എന്ന് പോലും അറിയില്ല. ഈ യോഗ്യത അറിയാതെ ചില വ്യക്തികൾ അവരുടെ പുറമേയുള്ള വേഷവിധാനം കണ്ടിട്ടും അല്ലെങ്കിൽ അവരുടെ വാക്ചാബല്യം കണ്ടിട്ടും അവർ ചെയ്യുന്ന ചില മന്ത്രവാദം അല്ലെ മാന്ത്രികമായിട്ട് ഓരോ മാജിക്കുകൾ ചെയ്യുന്ന കണ്ടിട്ടും ഇതൊക്കെ കണ്ടിട്ട് മൂഢരായിട്ടുള്ള ബദ്ധാത്മാക്കൾ മനുഷ്യരെന്താ വിചാരിക്കുക? ഇദ്ദേഹം വലിയ സിദ്ധനാണ്, ഒരുപാട് ജ്ഞാനമുള്ള വ്യക്തിയാണ്, ഇദ്ദേഹമാണ് എന്റെ ഗുരു എന്ന് പറഞ്ഞ് ഒരു യഥാർത്ഥമല്ലാത്ത ഗുരുവിനെ സ്വീകരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഗുരുവായിട്ട് സ്വീകരിക്കുന്നു. അപ്പം ആ വ്യക്തിക്ക് ചിലപ്പോൾ സിദ്ധികൾ കാണും. ആ സിദ്ധികൾ കൊണ്ട് ഒരു ചെറിയ സ്വർണം വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമായിരിക്കാം. ആകാശത്തു നിന്നൊക്കെ ഓരോ വസ്തുക്കളൊക്കെ കൊണ്ട് കാണിക്കും. ഈ മജീഷ്യന്മാര് ചെയ്യുന്ന പോലെ വായുവിൽ നിന്നൊക്കെ ഓരോന്ന് എടുക്കുമ്പോ ഈ ബദ്ധരായിട്ടുള്ള അജ്ഞാനികളായിട്ടുള്ള ആൾക്കാർ എന്ത് വിചാരിക്കും? ഈ വ്യക്തി വളരെ ശക്തിയുള്ള വ്യക്തിയാണ്, ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയ വ്യക്തിയാണ്, ഇതാണ് എന്റെ ഗുരു എന്ന് ചിന്തിച്ച് ആ വ്യക്തിയുടെ പുറകെ പോകും. കാരണം എന്താണ്? അവർ അജ്ഞരാണ്. അവർക്ക് എന്താണ്, ആരാണ് ദൈവം, ആരാണ് ഗുരു, ഒരു ഗുരു എങ്ങനെയുള്ള വ്യക്തി ആയിരിക്കണം, ഈ ജ്ഞാനം ഒന്നുമില്ല. അപ്പൊ അവര് മനസ്സിലാക്കുന്നില്ല, ഈ ഒരു ചെറിയ ഒരു തരി സ്വർണം തരുന്ന ഒരു വ്യക്തിയെ ഗുരുവാക്കുന്നു. എന്നാൽ ഒരു സ്വർണ്ണ ഖനി തന്നെയുള്ള എല്ലാത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷൻ, ആ വ്യക്തിയെ അവർ അറിയുന്നില്ല. ആ വ്യക്തിയെ കുറിച്ചുള്ള ജ്ഞാനം അവർക്കില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ. അത് ചതുശ്ലോകി ഭഗവത്ഗീതയിലെ 10ാമത്തെ അധ്യായത്തില് 8ാമത്തെ ശ്ലോകം പറയുന്നതാണ്. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ. അപ്പൊ ആ ശ്ലോകത്തിൽ പറയുന്നത് വെച്ച് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുക? അഹം സർവസ്യ പ്രഭവോ, ഞാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ. അപ്പം നേരത്തെ നമ്മുടെ മാതാജി, സീതാമാതാജിയുടെ ആ ചോദ്യത്തിന് മാതാജി കഴിഞ്ഞ ക്ലാസ്സിൽ ചോദിച്ചത് ചതുശ്ലോകി ഭാഗവതം ഒന്ന് പറഞ്ഞു തരുമോ എന്നാണ് ചോദിച്ചത്. അപ്പൊ നമുക്ക് ഇതിനകത്തുള്ള പർപ്പോട്ടിൽ തന്നെ ചതുശ്ലോകി ഭാഗവതത്തിലെ, ഭാഗവതമല്ല ഭഗവത്ഗീത, ചതുശ്ലോകി ഭഗവത്ഗീതയിലെ പല ശ്ലോകങ്ങളും ഇതിനകത്ത് എടുത്തു പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂട്ടത്തില് മാതാജി അതും കൂടെ പറയാം, അപ്പൊ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇവിടെ ഈ 10.8 ആ ശ്ലോകമാണ് അഹം സർവസ്യ പ്രഭോ എന്ന ആ ശ്ലോകത്തില്. അഹം സർവസ്യ പ്രഭോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവ സമന്വിത. ഈ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ എല്ലായിടത്തും എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ഞാനാണ്. എല്ലായിടത്തും എന്ന് പറഞ്ഞാൽ ആത്മീയ ലോകത്തിന്റെയും ഭൗതിക ലോകത്തിന്റെയും എല്ലാം ഉടമസ്ഥൻ, എല്ലാം എന്നിൽ നിന്നാണ് വന്നത്. മത്ത സർവം പ്രവർത്തതേ, എന്നിൽ നിന്നാണ് ഇവയെല്ലാം ഉണ്ടായത്. ഇതി മത്വാ ഭജന്തേ മാം, ഇത് മനസ്സിലാക്കിയ ഒരു വ്യക്തി, അതായത് എന്ത് മനസ്സിലാക്കിയ വ്യക്തി? ഞാനാണ് എല്ലാത്തിന്റെ ഉടമസ്ഥൻ എന്നും ഇതെല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായതെന്നും മനസ്സിലാക്കിയ ഒരു വ്യക്തി ഭജന്തേ മാം, എന്നെ ഭജിക്കുന്നു. എങ്ങനെയാ ഭജിക്കുന്നത്? ഭാവത്തോടെ, ബുധ ഭാവ സമന്വിത, ഭാവത്തോടുകൂടി.
സ്നേഹത്തോടു കൂടി എന്നെ ഭജിക്കുന്നു. അങ്ങനെ ഭജിക്കുന്നവൻ ബുദ്ധിമാനായിരിക്കും. അപ്പൊ ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ഭജിക്കും. കാരണം അയാൾക്ക് മനസ്സിലായി, ആ വ്യക്തിക്ക് മനസ്സിലായി, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണനാണ് സർവസ്യ പ്രഭു, എല്ലാത്തിന്റെയും ഉടമസ്ഥൻ. എല്ലാം ഉണ്ടായിട്ടുള്ള, എല്ലാം എന്ന് പറയുമ്പോൾ അവിടെ ആത്മീയ ലോകവും ഭൗതിക ലോകവും എല്ലാം വരുന്നുണ്ട്. അതിന്റെ എല്ലാം പ്രഭവ കേന്ദ്രം, സർവസ്യ പ്രഭവം, അതിന്റെ എല്ലാം പ്രഭവം താനാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി, ബുദ്ധിമാനായിട്ടുള്ള വ്യക്തി എന്നെ സ്നേഹത്തോടു കൂടി ഭജിക്കുന്നു. അപ്പോ ഭഗവാൻ തന്നെ സ്വയം പറയുകയാണ്, ഇതിന്റെ എല്ലാം ഉടമസ്ഥൻ ഞാൻ തന്നെയാണ്. അപ്പൊ ഒരു ശുദ്ധ ഭക്തന് ഇത് മനസ്സിലാകും. ആ ശുദ്ധ ഭക്തൻ എല്ലാ സ്നേഹത്തോടും അത്രയും വികാരത്തോടു കൂടിയും ഭഗവാനെ സേവ ചെയ്യുന്നു, ഭഗവാനെ ആരാധിക്കുന്നു. ഇതാണ് 10.8 ചതുർശ്ലോകി ഭഗവത്ഗീതയിലെ ആദ്യത്തെ 10.8 ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ഈ ശ്ലോകങ്ങളിൽ എങ്ങനെയാണ് ഭഗവാൻ ആരാണ് എന്ന് ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലായി. അപ്പൊ ഇത് മനസ്സിലാക്കിയ ബുദ്ധിമാനായിട്ടുള്ള വ്യക്തി എന്താ ചെയ്യുക? ആ ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഭാവത്തോടു കൂടി അത്രയും സ്നേഹവും താരത്തോടും കൂടി ഭഗവാനെ ആരാധിക്കുന്നു. അപ്പൊ ഇത് മൂഢന്മാർക്ക് ഇതറിയില്ല. അപ്പൊ ഗുരു ആരാന്നറിയാതെ അന്ധരായിട്ടുള്ള വ്യക്തി, ലക്ഷ്യം എന്താണെന്നറിയാത്ത ഒരു വ്യക്തി അങ്ങനെ മൂഢരായിട്ടുള്ള ഗുരുക്കന്മാരെയാണ് സ്വീകരിക്കുന്നത്. പക്ഷെ ഇവിടെ സത്യവ്രത രാജാവിന് തന്റെ ജീവിത ലക്ഷ്യം അറിയാം. സത്യവ്രത രാജാവും മനസ്സിലായി തന്നെ ഇങ്ങനെ കൊണ്ടുപോകുന്നത് ഇത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ ഭഗവാനെ തന്നെ സത്യവ്രത രാജാവ് ഗുരുവായിട്ട് സ്വീകരിച്ചു. അപ്പം ഗുരു എന്ന് പറഞ്ഞാൽ നമുക്ക് ഭഗവാനാകാം. ഇപ്പൊ ഭഗവാൻ നേരിട്ട് ഗുരുവായിട്ടുള്ള ഏത് വ്യക്തിക്കാണ് ഭഗവാൻ നേരിട്ട് ഗുരുവായിട്ടുള്ളത്? ആർക്കൊക്കെയാണ് ഭഗവാൻ നേരിട്ട് ഗുരുവായിട്ടുള്ളത്? ബ്രഹ്മാവിന്. അർജുനൻ അർജുനൻ അല്ലെ? ഭഗവത്ഗീതയിൽ നമുക്ക് അർജുനനെ കണ്ടു. അർജുനന് ഭഗവാൻ ഗുരുവായി നിന്ന് ഉപദേശം കൊടുക്കുക. പിന്നെ ബ്രഹ്മാവിന് ഭഗവാൻ നേരിട്ട് തേനെ ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ ഭഗവാൻ ആ ജ്ഞാനം കൊടുത്തു. അപ്പൊ അവിടെ ബ്രഹ്മാവിന് നേരിട്ട് ഗുരുവായിട്ട് വന്നു. അപ്പൊ ഗുരു എന്ന് പറഞ്ഞാൽ നേരിട്ട് ഭഗവാനാകാം, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിരിക്കും ഗുരു. അപ്പൊ കാരണം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഭൗതിക ലോകത്തിൽ നിന്ന്, ഈ മായ എന്ന് പറഞ്ഞാൽ അത്രയും ശക്തിയുള്ളതാണ്. എന്നാൽ എന്നെ ശരണം പ്രാപിച്ച ഒരുവന് ഈ മായയെ തരണം ചെയ്യാൻ സാധിക്കും. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കണമെങ്കിൽ നമുക്ക് അത് ഗുരുവിൽ കൂടി ശരണം പ്രാപിക്കാൻ സാധിക്കും. കാരണം ഗുരുവിനറിയാം, ആ തത്വം മനസ്സിലാക്കിയ വ്യക്തിയാണ് ഗുരു. ആ ഗുരുവിന്റെ ജോലി തന്നെ എന്താണ്? തന്റെ ശിഷ്യന്മാരെ ഭഗവാനിലേക്ക് ശരണം പ്രാപിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുക. എങ്ങനെയാണ് ഭഗവാനിൽ ശരണം പ്രാപിക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുന്ന വ്യക്തിയാണ് ഗുരു. അപ്പോൾ ആ ഗുരു നമ്മളെ ഈ മായയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയുന്ന വ്യക്തിയായിരിക്കും ഗുരു. അങ്ങനെയുള്ള വ്യക്തിയാണ് ഗുരു. അല്ലാതെ ഗുരു എന്ന് പറഞ്ഞാൽ പുറമേ ഉള്ള വേഷവിധാനമോ കുറെ വാക്ചാബല്യം കൊണ്ടോ കുറെ മാജിക്കുകൾ കാണിക്കുന്നതോ ഒരുപാട് ശക്തികൾ പ്രദർശിപ്പിക്കുന്നതോ ഇതൊന്നും അല്ല ഗുരു. ഒരു ഗുരു നമ്മളെ മായയിൽ നിന്ന് മുക്തരാക്കി ഭഗവാനിൽ ശരണം പ്രാപിക്കാൻ നമ്മളെ പറഞ്ഞു തരുന്ന, ആ വഴിയിലേക്ക്, നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകുന്ന, യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകുന്ന വ്യക്തിയാണ് ഗുരു. അപ്പോൾ അങ്ങനെയുള്ള ഗുരുവിനെ വേണം നമ്മൾ സ്വീകരിക്കാൻ. അല്ലാതെ ഈ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ എന്താന്ന് മനസ്സിലാക്കാതെ ഭഗവാൻ പറഞ്ഞിട്ടുള്ളതൊന്നും പാലിക്കാത്ത ഒരു വ്യക്തിയെ നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കരുത്. നമ്മള് അങ്ങനെ സ്വീകരിച്ചാൽ ഒരു അന്ധനെ വഴികാട്ടുന്ന പോലെയാണ്. കാരണം ആ വ്യക്തിക്ക്, നമ്മൾ ഗുരുവായിട്ട് സ്വീകരിച്ച വ്യക്തിക്ക് പോലും അറിയില്ല എന്താണ് ലക്ഷ്യം. അപ്പൊ ലക്ഷ്യം അറിയാത്ത ഒരുവന്റെ പുറകെ നമ്മൾ പോയാൽ നമ്മളും കുഴിയിൽ പോയി ചാടും. അതാണ് അന്ധരായ ഒരു മനുഷ്യൻ കാണാൻ കഴിയാതെ മറ്റൊരു അന്ധനെ തന്റെ നേതാവായി സ്വീകരിക്കുന്നത് പോലെ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് അറിവില്ലാത്ത ജനങ്ങൾ വിഡ്ഢിയും മൂഢനുമായ ഒരുവനെ ഗുരുവായി സ്വീകരിക്കുന്നു. പക്ഷേ ഞങ്ങൾ ആത്മസാക്ഷാത്കാരത്തിൽ താല്പര്യപ്പെടുന്നു.
അതുകൊണ്ട് ഞങ്ങൾ പരമദിവ്യോത്തമ പുരുഷ ഭഗവാനായ അങ്ങേ ഞങ്ങളുടെ ആത്മീയ ഗുരുവായി സ്വീകരിക്കുന്നു. കാരണം അങ്ങ് സർവ്വദിക്കുകളിലും കാണാൻ കഴിയുന്നവനും സൂര്യനെ പോലെ സർവജ്ഞനുമാണ്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജനോ ജനസ്യാദിശദേ സതിം ഗതിം യയാ പ്രപദ്യേത ദുരത്യയം തമ ത്വം ത്വം ജ്ഞാനമമോഘമഞ്ജസാ പ്രപദ്യത്തെ യേന ജനോ നിജം പദം. വത്സല മാതാജി വായിച്ചോളൂ. മാതാജി, ഹരേ വിവർത്തനം. ഗുരുവെന്ന് പറയപ്പെടുന്ന ഭൗതികവാദിയായ ഒരുവൻ അവന്റെ ഭൗതികവാദികളായ ശിഷ്യന്മാർക്ക് അർത്ഥത്തെക്കുറിച്ചും കാമത്തെക്കുറിച്ചും ഉപദേശങ്ങൾ നൽകുന്നു. അത്തരം ഉപദേശങ്ങൾ മൂലം മൂഢന്മാരായ ശിഷ്യന്മാർ ഭൗതികാസ്തിത്വത്തിന്റെ തമസ്സിൽ തുടരുന്നു. പക്ഷേ അങ്ങ് ശാശ്വതമായ ജ്ഞാനം നൽകുന്നു. അത്തരം ജ്ഞാനം സ്വീകരിക്കുന്ന ബുദ്ധിമാനായ വ്യക്തി തൽക്ഷണം അവന്റെ വ്യവസ്ഥാപിതമായ പദവിയിൽ സ്ഥിതനാകുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പോൾ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഗുരു എന്ന് വിളിക്കുന്ന വ്യക്തികൾ വിഡ്ഢിയും മൂഢനുമായിട്ടുള്ള ഒരുവനെ ഗുരുവായിട്ട് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞില്ല. അപ്പൊ അങ്ങനെയുള്ള ഗുരുക്കന്മാർ, അതായത് ലക്ഷ്യബോധം എന്താണ്, ജീവിത ലക്ഷ്യം എന്ന് അറിയാത്ത ആ ഗുരു എന്ന് പറയപ്പെടുന്ന വ്യക്തികൾ ഭൗതികവാദിയായ ഒരുവൻ അവന്റെ ഭൗതികവാദികളായ ശിഷ്യർക്ക് അർത്ഥത്തെക്കുറിച്ചും കാമത്തെക്കുറിച്ചുമാണ് ഉപദേശിക്കുന്നത്. അപ്പൊ ആ ഗുരു എന്താണ് നിർദ്ദേശിക്കുന്നത്? എങ്ങനെ കൂടുതൽ ബിസിനസ് വളർത്താം, എങ്ങനെ കൂടുതൽ പണം സമ്പാദിക്കാം, എങ്ങനെ കൂടുതൽ ഇന്ദ്രിയ സംതൃപ്തി ചെയ്യാം, ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ എങ്ങനെ കിട്ടാം, ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന വ്യക്തികളായിരിക്കും ഭൗതികവാദികളായിട്ടുള്ള ഗുരുക്കന്മാർ. അവര് നമ്മളുടെ ശരീരബോധത്തെ കൂടുതൽ വളർത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ ശരീരമല്ല, ആത്മാവാണ്, ആത്മാവിന് ഈ ശരീരവുമായി ബന്ധമില്ല, നമ്മൾ ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകെ പോകരുത് എന്നല്ല പറയുന്നത്. അവരെന്തൊക്കെ ചെയ്താൽ നമ്മളെ ഇന്ദ്രിയ സംതൃപ്തി കൂട്ടാമെന്നാണ് അങ്ങനെയുള്ള ഗുരുക്കന്മാര് ഉപദേശിക്കുന്നത്. അപ്പൊ ഇതാണ് മൂഢരായിട്ടുള്ള ഗുരു ഉപദേശിക്കുന്നത്. അങ്ങനെ നമ്മൾക്ക് എന്താ, നമ്മൾ ഈ മായയിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുമോ? എങ്ങനെ മായയിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കൂ? ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭഗവാനിൽ ശരണം പ്രാപിക്കുക. മാമേവയെ പ്രപദ്യന്റെ മായാമേതാം തരന്തി. ശരണം പ്രാപിച്ചായേ മായയിൽ നിന്ന് മുക്തി ലഭിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ ഇങ്ങനെയുള്ള ഗുരുക്കന്മാർ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? കൂടുതൽ അവരെ മായയിൽ ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ബുദ്ധിയുള്ള ഒരു വ്യക്തി എന്ത് ചെയ്യും? ബുദ്ധിയുള്ളവരാണ് എന്താണ് ഈ യഥാർത്ഥ ഗുരുവിലേക്ക് പോകുന്നത്. അങ്ങനെ ബുദ്ധിയുള്ളവർ ഭഗവാന്റെ ഉപദേശങ്ങൾ, ആ പരമദിവ്യോത്തമ പുരുഷന്റെ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കും. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ ഭഗവാൻ തന്നെ നമുക്ക് ഭഗവത്ഗീതയിൽ തന്നിട്ടുണ്ട്. എല്ലാവർക്കും ഭഗവത്ഗീത ഇവിടെ കിട്ടുന്നതാണ്. പക്ഷെ എത്ര പേര് ഭഗവത്ഗീത വാങ്ങുന്നുണ്ട്? എത്ര പേര് അത് വായിക്കുന്നുണ്ട്? കുറെ പേര് വാങ്ങി ഷോക്കേസിൽ വെച്ചേക്കും. ആ വീട്ടില് ഭഗവത്ഗീത ഉണ്ട്, അല്ലെ പൂജാമുറിയിൽ വെച്ചേക്കും, തുറന്നു പോലും നോക്കിയിട്ടില്ല. എന്നാൽ ഭഗവാന്റെ എല്ലാ ആ എസൻസ് എങ്ങനെ, നമ്മളുടെ മാനുവൽ ആണല്ലേ, എങ്ങനെ ജീവിക്കണം എന്നുള്ളതെല്ലാം ആ ബുക്കിലുണ്ട്. അപ്പൊ അത് തുറന്നു നോക്കി ആ ഭഗവാൻ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ അത് നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്താൽ നമുക്ക് ഈ ഭൗതികതയിൽ നിന്നും മുക്തി ലഭിക്കാൻ സാധിക്കും. നമ്മൾ ജീവജാലങ്ങൾ എല്ലാരും ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ നമ്മൾക്ക് ഉള്ള അവകാശം, നമ്മളുടെ യഥാർത്ഥ ലോകം അത് ഭഗവത് ധാമമാണ്, ഭഗവാന്റെ ആത്മീയ ലോകമാണ്. നമ്മൾ അവിടുന്ന് വന്നവരാണ്, നമുക്ക് അവകാശപ്പെട്ടതാണ് ആ ലോകം. ആ ലോകം ഭഗവാൻ നിർമ്മിച്ചത്, ഭഗവാന്റെ അംശമായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളും അവിടെ വസിക്കേണ്ടവരാണ്. അവിടെ കുണ്ഠിതമില്ലാത്ത സ്ഥലമാണ്. ജന്മമൃത്യു ജരാവ്യാധിയില്ല. ആദിഭൗതിക, ആധ്യാത്മിക, ആദിദൈവിക ഇങ്ങനെയുള്ള ക്ലേശങ്ങളില്ല. അവിടെ നമ്മൾ ഭഗവാനെ സേവിക്കുക, ഭഗവാനെ സന്തോഷിപ്പിക്കുക, ആ ഒരു പ്രവൃത്തി മാത്രമേ നമുക്ക് അവിടെ ചെയ്യാനുള്ളൂ. അപ്പോ അതിനുവേണ്ടി ഈ കുണ്ഠിതങ്ങളില്ലാത്ത നമ്മളുടെ എല്ലാവരുടെയും ജന്മ അവകാശമായിട്ടുള്ള സ്ഥലമാണ് വൈകുണ്ഠം അല്ലെങ്കിൽ ആത്മീയ ലോകം.
അവിടെ പോകാനായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാന്റെ നിർദ്ദേശം സ്വീകരിക്കണം. അപ്പൊ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഭഗവാന്റെ ധാമത്തിലേക്ക്, നമ്മൾ ഈ ശരീരം വെടിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് നമ്മളുടെ വീട്ടിലേക്ക് തിരിച്ചു പോകാം. അതാണ് ആത്മീയ ലോകമായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷന്റെ ധാമം. അങ്ങനെ ഭക്തന്മാർ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും അവർ ഈ ശരീരം വെടിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഭഗവത് ധാമത്തിലേക്ക് എത്തുകയും ചെയ്യും. അപ്പൊ അവിടെ പോയി നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ഭഗവത് ധാമത്തിൽ ചെന്നിട്ട് എന്ത് ചെയ്യും? നിത്യം ഭഗവത് സേവ ചെയ്യും. ഭഗവാൻ സേവ ചെയ്യും മാതാജി. അവിടെയും ഭഗവാന് സേവ ചെയ്യും അല്ലേ? അപ്പൊ നമുക്ക് എപ്പോഴും ഭഗവാനുമായിട്ട് നേരിട്ട് നമുക്ക് സേവ ചെയ്യാൻ സാധിക്കും. അവിടെ ഭഗവാനുമായിട്ട് കളിക്കാനും നൃത്തം ചെയ്യാനും ഭക്ഷണം കഴിക്കാനും ഒന്നിച്ചിരുന്ന് അങ്ങനെ എല്ലാ രീതിയിൽ നമ്മൾ ഏത് ഭാവത്തിലാണോ, 5 രസത്തിൽ ഏത് ഭാവത്തിലാണോ ആ ഭാവത്തിൽ ഭഗവാനെ സേവ ചെയ്യാൻ സാധിക്കും. അതാണ് നമ്മളുടെ ലക്ഷ്യം. ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് അങ്ങനെ ഭഗവത് ധാമത്തിൽ പോവുക, ഭഗവാനെ സേവിക്കുക എന്നുള്ളത്. 52-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം സർവലോകസ്യ സുഹൃത്പ്രിയേശ്വര ഹ്യാത്മാ ഗുരുർജ്ഞാനമഭീഷ്ടസിദ്ധി തഥാപി ലോകോ ന ഭവന്തബന്ധതീർ ജാനാതി ചന്ദം ഹൃദി ബദ്ധകാമാ. രാമചന്ദ്ര പ്രഭു. ഹരേഷ മാതാജി, അന്ന് മുകളിലേക്ക് ആക്കാമോ കുറച്ച്? വിവർത്തനം. എന്റെ ഭഗവാനെ, അവിടെ നിന്ന് എല്ലാവരുടെയും പരമോന്നത ക്ഷേമകാംക്ഷായ മിത്രം, ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത്, നിയന്ത്രകൻ, പരമാത്മാവ്, പരമോന്നതനായ ഉപദേഷ്ടാവ്, പരമമായ ജ്ഞാനം നൽകുന്നവൻ, എല്ലാ അഭിലാഷങ്ങളുടെയും പൂർത്തീകരണം, അങ്ങനെ എല്ലാമാണ് അങ്ങ്. അങ്ങ് ഹൃദയത്തിലുണ്ടെങ്കിലും ഹൃദയത്തിലെ കാമാസക്തി മൂലം ഒരു വിഡ്ഢിക്ക് അങ്ങേ മനസ്സിലാക്കാൻ കഴിയില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ ഹൃദയത്തിലുണ്ട്, എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്. പക്ഷേ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ ഇരുന്ന് ഉപദേശം തരുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാവാത്ത എന്തുകൊണ്ടാണ്? ഹൃദയത്തിലെ കാമാസക്തി മൂലം ഒരു വിഡ്ഢിക്ക് അങ്ങയെ മനസ്സിലാക്കാൻ കഴിയില്ല. അത്രയ്ക്കും ആസക്തിയാണ്, കാമമാണ്. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോടുള്ള വ്യഗ്രത കൊണ്ടാണ് നമുക്ക് ഭഗവാൻ നമ്മളുടെ ഹൃദയത്തിൽ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവാത്തതും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ നമുക്ക് മനസ്സിലാകാത്തതും. അപ്പൊ ബദ്ധാത്മാക്കൾ ഈ ഭൗതിക ലോകത്ത് ഒരുപാട് ഭൗതികമായിട്ട് ഉള്ള കാമാസക്തിയിലുള്ളവരാണ്. അവർക്ക് പരമദിവ്യോത്തമ പുരുഷനെ മനസ്സിലാകുന്നില്ല. അദ്ദേഹം നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ, ഈശ്വര സർവഭൂതാനാം ഹൃദയേ ജുനാസ്തിഷ്ഠതി. അപ്പൊ ഭഗവാൻ നമ്മളുടെ ഹൃദയത്തിൽ ഉണ്ടെങ്കിലും മൂഢരായിട്ടുള്ളവർക്ക് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ മനസ്സിലാകുന്നില്ല. ഭഗവാൻ പുറമേ നിന്നും അകത്തു നിന്നും നമ്മളെ നിർദ്ദേശിക്കുന്നുണ്ട്. അകത്തുനിന്ന് ചിലപ്പോഴൊക്കെ ഓരോ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നമ്മളുടെ ഉൾവിളി വരുമെന്ന് പറയില്ലേ? ഉൾവിളി, അത് അവിടെ പോണ്ട, അത് ചെയ്യണ്ടെന്ന് എനിക്കിങ്ങനെ ഉള്ളിൽ ഇങ്ങനെ തോന്നി. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഉൾവിളി വരുമ്പോ അത് മനസ്സിലാക്കാതെ നമ്മളുടെ ഉള്ളിലെ പരമാത്മാവ് നമുക്കൊരു സൈൻ തരുന്നതാണ് അതിലേക്ക് ചെയ്യണ്ട എന്ന്. പക്ഷെ നമുക്ക് അത് ശരിക്കും നമ്മളുടെ ഉൾവിളി എന്ന് പറയുന്നത് പരമാത്മാവ് പറഞ്ഞതാണോ അതോ നമ്മളുടെ മനസ്സ് പറഞ്ഞതാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. നമ്മൾ അത്രയും ബദ്ധാത്മാക്കളായതുകൊണ്ടും ഭൗതികമായിട്ട് ഒരുപാട് ആഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ടും നമുക്ക് ആ തിരിച്ചറിവില്ല, അത് മനസ്സിലാകണില്ല. പുറമേ നിന്നും ഭഗവാന്റെ നമുക്ക് ഭഗവാന്റെ പുസ്തകങ്ങളിലൂടെ നിർദ്ദേശം തരുന്നുണ്ട്. ഭഗവാന്റെ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, കൂടാതെ ഭഗവാന്റെ പ്രതിനിധികളായിട്ട് ഗുരുക്കന്മാരുണ്ട്, ഭക്തന്മാരുണ്ട്, അവരിൽ നിന്നും ഉപദേശം വരുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാൻ പോലും ഒരു താല്പര്യം വരുന്നില്ല. അവരിൽ നിന്ന് അകന്നു നിൽക്കാനാണ് ബദ്ധാത്മാക്കൾക്ക് താല്പര്യം. അപ്പൊ ഭഗവാൻ പറയുന്നില്ലേ, നമ്മള് ഇപ്പം ചതുർശ്ലോകി ഭഗവത്ഗീതയില് ദദാമി ബുദ്ധിയോഗം തം ഏനമാം ഉപയാന്തിതേ. ഇത് ഭഗവാൻ ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് ഉള്ള നിർദ്ദേശങ്ങൾ തരുന്നു. എന്തിനാണ്? തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ. എന്താണ്
നിർഭാഗ്യവാന്മാരായിട്ടുള്ള ഈ ബദ്ധാത്മാക്കൾ അവർ ഭക്തിയുത സേവനം ചെയ്യുന്നില്ല. നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്നു ഭഗവാൻ. നമുക്ക് എല്ലാ നിർദ്ദേശങ്ങളും തിരിച്ചു പോകാനായിട്ട് അദ്ദേഹം തരുന്നുണ്ട്. പക്ഷെ കാമാസക്തി കാരണം നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള പ്രവർത്തികളിൽ മുങ്ങിയിരിക്കുന്നത് കാരണം അത് കേൾക്കാനായിട്ട് ഒരു താല്പര്യമില്ല, അത് കേൾക്കാനായിട്ടുള്ള ബുദ്ധിയുമില്ല, അത് മനസ്സിലാകുന്നുമില്ല. ഭഗവാന്റെ നിർദ്ദേശങ്ങൾക്ക് അത്ര എന്താ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല, ആ ഒരു വാല്യൂവും കൊടുക്കുന്നില്ല. നമ്മൾ നമ്മളുടെ മാനസിക ഊഹാപോഹങ്ങളുടെ പുറകെ പോവുകയാണ്. ഈ ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞാൽ എത്ര പേരത് സ്വീകരിക്കും? ഇതൊക്കെ നമ്മൾ വേറൊരാളുടെ അടുത്ത് പറഞ്ഞു കൊടുത്താൽ അവരെന്താ പറയാ, നമുക്ക് എന്തോ മാനസികമായിട്ട് പ്രശ്നമുണ്ട്, നമുക്കാണ് പ്രശ്നം എന്ന് പറയും. പക്ഷേ ഈ ലോകത്തുള്ള 99% ആൾക്കാരും ഈ ഒരു വൈറസ് പിടിപെട്ടിരിക്കുകയാണ്. ഈ മനസ്സ്, നമ്മളുടെ സൂക്ഷ്മമായിട്ടുള്ള, നമുക്ക് 2 ശരീരമുണ്ട്, സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും. ആ സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ മനസ്സ് ഒരുപാട് ജന്മങ്ങളിലുള്ള വികാര വിചാര ആഗ്രഹങ്ങളെല്ലാം അടിഞ്ഞുകൂടിയിരിക്കുന്നതാണ്. അപ്പൊ അത് ഒരുപാട് കറപ്റ്റഡ്, ഒരുപാട് വൈറസ് കയറിയിരിക്കുന്ന ഒരു മനസ്സാണ്. അപ്പൊ ആ മനസ്സ് പറയുന്നതാണ് ഇന്നത്തെ കാലത്തിൽ എനിക്കങ്ങനെ തോന്നി, ഞാൻ അത് ചെയ്തു, എനിക്ക് തോന്നുന്നത്, എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും, അങ്ങനെ ഒരു ചിന്താഗതി. അവർക്ക് ഇഷ്ടമുള്ളത് തോന്നുക എന്ന് പറഞ്ഞാൽ അവരുടെ ഈ അഴുക്ക മനസ്സിലുള്ള കാര്യങ്ങളാണ് തോന്നുന്നത്. ഈ അഴുക്ക മനസ്സിൽ തോന്നുന്നതെല്ലാം ആപത്തുകളായിരിക്കും വരുത്തുക, എല്ലാം വിനാശത്തിലേക്ക് കൊണ്ടുപോകുന്ന ചിന്തകളും പ്രവർത്തികളുമാണ് ചെയ്യുന്നത്. എന്നാൽ അതിന്റെ ഉള്ളില് ആത്മാവും പരമാത്മാവും ഉണ്ട്. ആ സൂക്ഷ്മ ശരീരത്തിന്റെ ഉള്ളിൽ, ആ ഹൃദയത്തിന്റെ ഉള്ളിൽ ആ പരമാത്മാവ് നമ്മളെ നിർദ്ദേശിക്കുന്നുണ്ട്, ഇത് തെറ്റാണ്, ഇങ്ങനെയല്ല. അത് പക്ഷേ കാമാസക്തി കാരണം ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല. ചിലപ്പോ നമ്മളെ മുതിർന്നവരായിരിക്കും ഉപദേശിക്കുന്നത് അത് ചെയ്യരുത്. ഇന്നത്തെ കാലത്തെ കുട്ടികളെല്ലാം ഇങ്ങനെ ഇപ്പൊ പറഞ്ഞാൽ കേൾക്കില്ല. കാരണം അവർക്കെല്ലാം അപ്പം കാര്യങ്ങൾ കിട്ടണം. അവരെന്ത് ചിന്തിക്കുന്നോ അതാണ് അവർക്ക് വേണ്ടത്. അവരുടെ മനസ്സിന് സന്തോഷം. ആ മനസ്സെന്ന് പറഞ്ഞാൽ അത്രയും വലിയ ശത്രുവാന്ന് അവര് മനസ്സിലാക്കണില്ല. അവര് ചിന്തിക്കുന്നത് ഞാൻ ചിന്തിക്കുന്നതാണ് കറക്റ്റ് എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇങ്ങനെയല്ല. നമ്മൾ ഭഗവാന്റെ ധാമത്തിൽ പോവുകയാണ്, അതാണ് വേണ്ടത്. നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കണം. ഈ മനസ്സ് എപ്പോഴും നമ്മളെ വഴിതെറ്റിക്കുകയേ ഉള്ളൂ. ഇതൊക്കെ മനസ്സിലാകണമെങ്കിൽ നമ്മൾ ഭഗവാന്റെ നിർദ്ദേശം സ്വീകരിക്കണം. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശം ഭക്തന്മാരിൽ കൂടെ സ്വീകരിച്ച് നമ്മൾ ഭക്തിയുത സേവനം ചെയ്താൽ നമ്മളുടെ ശരിക്കുമുള്ള ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഭഗവത് ധാമത്തിൽ പോകാം. അവിടെ ഭഗവാന്റെ കൂടെ നമുക്ക് സന്തോഷപൂർവം ആനന്ദം, പരമാനന്ദത്തിൽ അവിടെ സേവനം ചെയ്യാൻ സാധിക്കും. അപ്പൊ ആത്മീയമായിട്ടുള്ള ആ സന്തോഷമാണ് ഏറ്റവും വലിയ ആനന്ദം. ആ ആനന്ദത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം. ഭക്തിയാമാം അഭിജാനാദിയ, ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ നമുക്ക് നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കൂ. ഇതെങ്ങനെ ചെയ്യണം, ഭക്തിയുത സേവനം ചെയ്യണം, ഇതെല്ലാം ഭഗവാൻ തന്റെ ഭഗവത്ഗീതയിലും ശ്രീമദ് ഭാഗവതത്തിലും പിന്നെ നമുക്ക് ചൈതന്യ ചരിതാമൃതം, ഈ 3 ബുക്കുകൾ മാത്രം നമുക്ക് ഈ ഒരു ജന്മത്തിൽ ഉപയോഗിച്ചാൽ മതി. അത് ശ്രീല പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഒരു 3 ബുക്ക് നിങ്ങൾ പഠിക്കാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാത്തിന്റെ എസൻസ് ആണ് അല്ലെ. എല്ലാ വേദങ്ങളുടെയും ഇപ്പൊ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്ന അമല പുരാണമാണ്. അത് ഒരു തെറ്റുപോലും ഇല്ല, സ്പോട്ട്ലെസ് ആണ്. ഒരു തരി പോലും അതിനകത്ത് തെറ്റുകൾ വരുന്നില്ല. അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളാണ് നമ്മൾ ഈ പഠിക്കുന്ന ഭഗവാൻ തന്നിട്ടുള്ള നിർദ്ദേശങ്ങളും ഭഗവാനെ കുറിച്ചും ഭഗവത് ഭക്തന്മാരെ കുറിച്ചും എല്ലാം നമ്മൾ പഠിക്കുന്നത്. പിന്നെ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ലീലകളും അദ്ദേഹത്തിന്റെ കൂടെയുള്ള പാർഷദന്മാരും അവര് ഭക്തന്മാര് തമ്മിലുള്ള ലീലകളും ഇതെല്ലാം വർണ്ണിക്കുന്ന ഈ 3 ബുക്കുകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും നമുക്ക് തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. നമുക്കിനി അവസാനത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ത്വാമഹം ദേവവരം വരേണ്യം പ്രപദ്യ ഈശം പ്രതിബോധനായ ചിന്ത്യർത്ഥദീപൈർഭഗവൻ വചോഭിർ
ഗ്രന്ഥീൻ ഹൃദയാൻ വിവർണോ സമയകാഹ. സാവിത്രി മാതാജി ഹരേ കൃഷ്ണ മാതാജി. വായിച്ചു. ഓം നമോ ഭഗവതി വാസുദേവായ. വിവർത്തനം. അല്ലയോ പരമോന്നതനായ ഭഗവാനെ, എല്ലാത്തിൻ്റെയും പരമനിയന്താവായി ദേവന്മാരാൽ ആരാധിക്കപ്പെടുന്നു. അങ്ങയെ ആത്മസാക്ഷാത്കാരത്തിനായി ഞാൻ ശരണം പ്രാപിക്കുന്നു. ജീവിതത്തിന്റെ ലക്ഷ്യം വെളിവാക്കുന്ന അങ്ങയുടെ ഉപദേശങ്ങളാൽ എൻ്റെ ഹൃദയാന്തർഭാഗത്ത് കെട്ടുപൊട്ടിച്ച് ദയവായി എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് എന്നെ അറിയിക്കണേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ പറയുന്നത് ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് എനിക്ക് പറഞ്ഞു തരണമേ എന്ന് പറയുന്നു. അപ്പോ ശരിക്കും ഈ ഒരു നമ്മളെ ആകെ ഒരു കൺഫ്യൂഷനിലാണ് എല്ലാ ബദ്ധാത്മാക്കളും. എന്താണ്, എങ്ങോട്ടാണ് ജീവിതം മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള കൺഫ്യൂഷനാണ്. അവർക്കറിയില്ല ആരാണ് ആത്മീയ ഗുരു, എങ്ങനെ ഒരു ആത്മീയ ഗുരുവിനെ കണ്ടെത്തും, ആരിൽ നിന്നാണ് എനിക്ക് ആത്മജ്ഞാനം ലഭിക്കുക, എന്റെ ജീവിത ലക്ഷ്യം എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. അപ്പൊ ഈ ഒരു എങ്ങനെ കണ്ടുപിടിക്കും? ആ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് നമുക്കൊരു സൊല്യൂഷനാണ് ഇവിടെ സത്യവ്രത രാജാവ് പറഞ്ഞു തരുന്നത്. പരമദിവ്യോത്തമ പുരുഷനെ തന്നെ ആത്മീയ ഗുരുവായിട്ട് സ്വീകരിക്കുക. വേറെ നമ്മുടെ ആദ്യത്തെ ഗുരു ആരാണ്? നമ്മുടെ ആദ്യത്തെ ഗുരു അത് നമ്മളുടെ തന്നെ പരമാത്മാവായിട്ടിരിക്കുന്ന ചൈത്യ ഗുരുവാണ്. ആ ചൈത്യ ഗുരുവാണ് നമ്മളെ ഇന്ന് വരെ എത്തിച്ചത്. പിന്നീട് നമ്മൾക്ക് ആത്മീയ ഗുരുവിനെ നമുക്ക് സ്വീകരിക്കാനുള്ള അവസരമെല്ലാം തരുന്നത് നമ്മളുടെ പരമാത്മാവാണ്. ആ പരമാത്മാവിന് നമ്മളുടെ എല്ലാ ചിന്തകളും, നമുക്ക് പോലും അറിയാത്ത നമ്മളുടെ ഉള്ളിലുള്ള പല ജന്മങ്ങളിലുള്ള ചിന്തകളും ആഗ്രഹങ്ങളും എല്ലാം അറിയുന്നതാണ് പരമാത്മാവ്. അല്ലെ? നമ്മൾ എത്ര ജന്മം എടുത്താലും നമ്മളുടെ കൂടെ ഏത് ശരീരത്തിൽ കയറിയാലും നമ്മളുടെ കൂടെ വരുന്നതാണ് ഈ പരമാത്മാവ്. ആ പരമാത്മാവ് തന്നെയാണ് നമ്മളുടെ ആദ്യത്തെ ഗുരു. നമ്മളുടെ ഗുരു ചൈത്യ ഗുരു. ആ ഗുരു നമ്മളെ നേർവഴിക്ക് കൊണ്ടെത്തിച്ച് നമ്മളിപ്പോ ഈ ഒരു ലെവലിൽ വരെ നമ്മളിപ്പോ നിൽക്കുകയാണ്. ഇപ്പൊ സത്യവ്രത രാജാവ് എന്താ ഉപദേശിക്കുന്നത്? ഗുരു ആരാണ് എന്നൊന്നും കണ്ടുപിടിക്കാൻ കഷ്ടപ്പെടണ്ട, ഭഗവാനെ തന്നെ ഗുരുവായിട്ട് സ്വീകരിക്കുക. അദ്ദേഹമാണ് യഥാർത്ഥ ഗുരു. അപ്പം ഭഗവാൻ ആ ഗുരു നമുക്ക് അർജുനന് ഗുരു ശിഷ്യനായിട്ടുള്ള അർജുനന് കൊടുത്തിട്ടുള്ള നിർദ്ദേശം അത് ഭഗവത്ഗീതയായിട്ട് നമുക്കിപ്പോ അറിയാം, നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അദ്ദേഹം എന്തൊക്കെ നിർദ്ദേശങ്ങൾ കൊടുത്തോ അത് നമ്മൾ സ്വീകരിക്കുക. അത് അർജുനന് വേണ്ടി മാത്രം കൊടുത്തതല്ല. അർജുനൻ ഒരു നിമിത്തം മാത്രമായിരുന്നു. ഇത് ഈ കലിയുഗത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടി അന്ന് മഹാഭാരത യുദ്ധ സമയത്ത് അർജുനൻ അങ്ങനെ ഒരു വ്യാമോഹം ഉണ്ടാവുകയും അദ്ദേഹം ഭഗവത്ഗീത ഉപദേശിക്കുകയും ചെയ്തു. അത് ആർക്കു വേണ്ടിയാണ്? ഈ ബദ്ധരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ള നിർദ്ദേശമാണ്. ആ ഭഗവത്ഗീതയിലെ നിർദ്ദേശങ്ങൾ ഈ ഭൗതിക ലോകത്ത് ഉള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. എങ്ങനെ ഭൗതിക ലോകത്തുള്ള അവസ്ഥ എന്താണ്, ഇതിൽ നിന്ന് മുക്തി നേടാൻ എന്ത് ചെയ്യണം, തിരിച്ച് ഭഗവത് ധാമത്തിൽ എത്താനായിട്ട് എന്താ ചെയ്യേണ്ടത്, ഇതെല്ലാം അദ്ദേഹം ആ നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മള് തെറ്റായിട്ടുള്ള ഗുരുവിന്റെ മൂഢരുമായിട്ടുള്ള ഗുരുവിന്റെ പുറകെ പോകാതെ നേരിട്ട് ഭഗവാനെ തന്നെ ഗുരുവായിട്ട് സ്വീകരിക്കുക എന്നാണ് സത്യവ്രത രാജാവ് നമുക്ക് പറഞ്ഞു തരുന്നത്. എന്നാൽ ഒരു ഭഗവത്ഗീത നമ്മളുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുക, ഒരു ഗുരുവിന്റെ സഹായമില്ലാതെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്, അല്ലെ? അപ്പൊ സത്യവ്രത രാജാവ് അത്രയും ഉയർന്ന സ്ഥാനത്ത് ആയതുകൊണ്ട് അദ്ദേഹത്തിന് നേരിട്ട് ഭഗവാനുമായിട്ടുള്ള സമ്പർക്കം കിട്ടുകയും അദ്ദേഹത്തെ ഗുരുവായിട്ട് സ്വീകരിക്കാനും സാധിച്ചു. സത്യവ്രത രാജാവിന് മത്സ്യാവതാരമായിട്ട് ഭഗവാൻ മുമ്പിലുണ്ട്. എന്നാൽ നമ്മളെ പോലുള്ള ബദ്ധാത്മാക്കൾക്ക് ഭഗവത്ഗീത നമ്മളുടെ കയ്യിലുണ്ട്. എന്നാൽ ഈ ഭഗവത്ഗീത വായിച്ചാൽ മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമുക്ക് ഒരു പരമ്പരയിൽ കൂടിയുള്ള ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിക്കണം. ആ ഗുരുവിൽ കൂടി മാത്രമേ നമുക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കൂ. ഗുരുവിനോട് ചോദിച്ച് മനസ്സിലാക്കുക. എങ്ങനെ? നമ്മൾ ഭഗവത്ഗീത 4.34 ശ്ലോകത്തിൽ പഠിച്ചിട്ടുണ്ട്. ഏതാണ് ആ ശ്ലോകം? 4.34. നമ്മൾ ഒരു ഹരിബോൾ.
തത് വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ. അപ്പൊ നമ്മൾ ആത്മീയ ഗുരുവിനെ സമീപിക്കുക, അദ്ദേഹത്തിൽ നിന്ന് സത്യത്തെ മനസ്സിലാക്കുക, അദ്ദേഹത്തോട് ചോദിച്ച് ചോദിക്കുന്ന എങ്ങനെയായിരിക്കണം? വിനയാന്വിതനായിട്ട് നമ്മൾ അദ്ദേഹത്തോട് ചോദിക്കുക, അദ്ദേഹത്തിന് സേവ ചെയ്യുക. കാരണം ആത്മസാക്ഷാത്കാരം ലഭിച്ച ഭഗവാനെ മനസ്സിലാക്കിയ വ്യക്തിയാണ്, അവർക്ക് ആ തത്വത്തെ മനസ്സിലായ വ്യക്തിയാണ് ഗുരു. ആ ഗുരുവിനെ നമ്മൾ സമീപിച്ച് നമ്മളുടെ വിനയത്തോടു കൂടി ചോദിച്ചറിഞ്ഞ് അദ്ദേഹത്തിന് സേവ ചെയ്യുക. ഇതാണ് ഭഗവാൻ അർജുനന് നിർദ്ദേശിച്ചതാണ് ഈ ശ്ലോകം, അല്ലെ? 4-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു കൊടുത്തതാണ് എങ്ങനെയാണ് നമ്മൾ ആ ഒരു ഗുരുവിൽ സമീപിച്ച് ഈ സത്യത്തെ മനസ്സിലാക്കേണ്ടത്. അപ്പോ അർജുനൻ ഭഗവാനെ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ സ്വീകരിച്ചു. അതുപോലെ നമ്മൾ അർജുനന്റെ പാത പിന്തുടരുക. അർജുനൻ ഭഗവാന്റെ നേരിട്ടുള്ള ഭക്തനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ പരമോന്നതത്വം അർജുനൻ ഭഗവാൻ അത് കേട്ട ഉടനെ അദ്ദേഹം അത് സ്വീകരിച്ചു. കൂടാതെ അദ്ദേഹം പറയുകയും ചെയ്തു, ഇത് അങ്ങ് പറഞ്ഞു, പക്ഷെ ഇതിനു മുമ്പ് തന്നെ വ്യാസദേവനും ദേവലനും അസിതനും നാരദനും എല്ലാം പറഞ്ഞിട്ടുണ്ട്. കൂടാതെ അതിനുശേഷം ആചാര്യന്മാരായിട്ടുള്ള രാമാനുജാചാര്യർ, മാധ്വാചാര്യർ, നിംബർക്കാചാര്യർ, വിഷ്ണുസ്വാമി ആചാര്യർ, ഇവരെല്ലാ ഉയർന്ന ആചാര്യന്മാർ, പിന്നെ ചൈതന്യ മഹാപ്രഭു, എല്ലാരും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ആരാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന്. അപ്പൊ ഇത്രയും ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഗുരുവിനെ സ്വീകരിക്കാൻ എന്താണ് പ്രയാസം? ആ പരമ്പരയാണ് നോക്കേണ്ടത്. അപ്പൊ 4 പരമ്പരയാണ് നമുക്കുള്ളത്. അതില് നമ്മൾ ഫോളോ ചെയ്യുന്ന പരമ്പര ഏതാണ്? നമ്മളുടെ പരമ്പര ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം. അപ്പൊ ആ ഒരു പരമ്പരയിൽ കൂടിയുള്ള ഗുരുവിനെ നമ്മൾ സ്വീകരിക്കുക. വളരെ നിസ്സാരം. നമ്മളപ്പോ യഥാർത്ഥ ഗുരു ആണോ അല്ലയോ എന്ന് അറിയാൻ എന്താണ്? ആ ഗുരുവിന്റെ ഗുരു ആരാണ്, ഈ ഗുരു ഏത് പരമ്പരയിൽ നിന്ന് വന്നതാണ്, ഇത് നമ്മൾക്ക് മനസ്സിലാക്കിയാൽ തന്നെ നമ്മളുടെ പകുതി ക്വസ്റ്റ്യൻസ് മൂഢരായിട്ടുള്ള ഗുരു അല്ല എന്ന് നമുക്ക് മനസ്സിലാവും. ആ പരമ്പരയാണോ? അപ്പം നമുക്ക് 4 പരമ്പരയാണുള്ളത്. ആ 4 പരമ്പരയിലുള്ള ഈ ഒരു പരമ്പരയാണ് ഇപ്പം കൂടുതലും മുന്നിട്ട് നിൽക്കുന്നത്. പിന്നെ ശ്രീ സമ്പ്രദായമുണ്ട്. ശ്രീ സമ്പ്രദായത്തിലുള്ള അവരും യഥാർത്ഥ ബോണഫൈഡ് ആയിട്ടുള്ള ആധികാരികമായിട്ടുള്ള പരമ്പരയായിരിക്കും. അപ്പൊ ആ പരമ്പരയിലുള്ള ഗുരു ഈ പരമ്പരയിലുള്ള ഗുരു എല്ലാം ആധികാരികമാണ്. അങ്ങനെ ആധികാരികമായിട്ടുള്ള ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിക്കുക. അപ്പം സത്യവ്രതം രാജാവ് ഇവിടെ പറഞ്ഞത് എന്താണ്? ഭഗവാനെ തന്നെ നേരിട്ട് ഗുരുവായിട്ട് സ്വീകരിക്കാൻ പറഞ്ഞു. എന്നാൽ ഇന്നത്തെ ഈ കലിയുഗത്തുള്ള ബദ്ധാത്മാക്കൾക്ക് ഭഗവാനെ നേരിട്ട് സ്വീകരിക്കാന്ന് പറഞ്ഞാൽ ഭഗവത്ഗീത പോലുള്ള പുസ്തകങ്ങൾ വായിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല. അപ്പൊ ഗുരുവിനെ സ്വീകരിക്കണം. അപ്പൊ ഏത് ഗുരുവിനെ സ്വീകരിക്കണം? അത് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? പരമ്പരയിലൂടെയുള്ള വ്യക്തിയെ വേണം എടുക്കാൻ. കൂടാതെ ആ വ്യക്തിയിൽ നിന്ന് എങ്ങനെ ചോദിച്ചറിയണം? വിനയാന്വിതനായിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് സേവ ചെയ്ത് ചോദിച്ചറിയുക. ആ തത്വം മനസ്സിലാക്കിയ വ്യക്തിയാണ് ആ പരമ്പരയിലൂടെയുള്ള ഗുരു. അപ്പൊ അങ്ങനെയുള്ള ഗുരുവിനെ സ്വീകരിച്ച് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി എങ്ങനെ ഭക്തിയുത സേവനം ചെയ്യണമെന്ന് ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് അതുപോലെ ചെയ്താൽ എന്ത് സംഭവിക്കും? നമ്മളുടെ ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. നമുക്ക് എന്താണ് ആത്മീയ ലോകമെന്നും, അല്ലെ? നമ്മൾ ഈ ഒരു ഇസ്കോണിൽ വന്നതിന് ശേഷമാണ് ആത്മീയ ലോകം എന്താ, അങ്ങനൊരു ലോകം ഉണ്ടെന്ന് തന്നെ നമ്മൾ അറിയുന്നത്. നമ്മൾ അതിനു മുമ്പ് വരെ ഒരു സ്വർഗം അല്ലെങ്കിൽ നരകത്തിൽ പോകും, സ്വർഗത്തിൽ പോകും, നരകത്തിൽ പോകും, ഇത്ര മാത്രം അറിയാം. ഒരുപാട് ദേവീദേവന്മാരുണ്ട്. അപ്പൊ ഇവരൊക്കെ എവിടെയാണ്? ഇവരുടെയൊക്കെ സ്ഥാനം എന്താണ്? ഇതിൽ ആരാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് നമുക്കറിയില്ലായിരുന്നു. അപ്പൊ ഇതെല്ലാം നമ്മുടെ പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ട് നമുക്കിപ്പം വ്യക്തമായി, നമുക്ക് ക്ലിയർ കട്ടായി, അല്ലെ? എന്താണ് ഓരോ കാര്യങ്ങളും വ്യക്തമായി നമുക്ക് മനസ്സിലായി. അപ്പോൾ ആ പരമ്പരയിലൂടെ വന്നതുകൊണ്ടാണ് നമുക്ക് വ്യക്തമായത്. കാരണം ആ പരമ്പരയിലൂടെ വന്ന ഗുരുവിന് ഇതറിയാം. അദ്ദേഹം തത്വദർശിയാണ്. അദ്ദേഹത്തിന് ആത്മസാക്ഷാത്കാരം ലഭിച്ച് ഭഗവാന്റെ ലോകവും എല്ലാം അറിയുന്ന വ്യക്തിയാണ്. ആ അറിയുന്ന വ്യക്തി, ഒരു അന്ധന്റെ പുറകെ പോയാൽ നമ്മളും കുഴിയിൽ ചാടും. പക്ഷെ ആ ജ്ഞാനം ലഭിച്ച വ്യക്തിയിൽ നിന്നാണ് നമ്മൾ ആ ജ്ഞാനം സ്വീകരിക്കുമ്പോൾ നമുക്കും ജ്ഞാനോദയം ഉണ്ടാകും, അല്ലെ? നമ്മളുടെ അന്ധകാരം നീങ്ങി. അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയ.
ആ ഗുരുവിൽ കൂടി നമ്മൾ ജീവിത ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ലക്ഷ്യത്തിലേക്ക് എത്തുക. അപ്പൊ ഇത്രയും പ്രാർത്ഥനകളാണ് സത്യവ്രത രാജാവ് മത്സ്യാവതാരത്തോട് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഇത് എപ്പോഴാണ് പ്രാർത്ഥിക്കുന്നത്? ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു അല്ലെ. അപ്പൊ മത്സ്യമായിട്ട് വരികയും ആ ഒരു ബോട്ടില് സപ്തഋഷികളും പിന്നെ കുറെ സസ്യങ്ങളും എല്ലാം സ്വരൂപിച്ച് സത്യവ്രത രാജാവ് വാസുകിയെ കൊണ്ട് ആ ഒരു ബോട്ടിലും ആ ഒരു കപ്പലിലും നമ്മുടെ മത്സ്യത്തിന്റെ ആ കൊമ്പിലും കൂടെ കെട്ടി ഈ ഒരു പ്രളയ സമയത്ത് ബ്രഹ്മാവിന്റെ രാത്രി സമയമാണ്. ബ്രഹ്മാവിന്റെ രാത്രിയിലുള്ള ഈ പ്രളയ സമയം ആ രാത്രി തീരുന്നത് വരെ ഈ മത്സ്യം ഈ ബോട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ട് പോവാണ്. അപ്പൊ ഇങ്ങനെ പോകുമ്പോ ആണ് അദ്ദേഹത്തോട് ഈ സപ്തഋഷികൾ പറയും, രാജാവേ അങ്ങ് ഭഗവാനെ ധ്യാനിക്കൂ, അദ്ദേഹത്തിന് മാത്രമേ ഈ ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കൂ. അപ്പൊ ഈ ബോട്ടിൽ കയറിയതിനു ശേഷം ഇദ്ദേഹം പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഈ പ്രാർത്ഥന അർപ്പിച്ചതിന് ശേഷം ഈ നമ്മുടെ മത്സ്യ അവതാരം അദ്ദേഹം ഇങ്ങനെ ബോട്ട് വലിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ആത്മീയ ജ്ഞാനം കൊടുക്കുന്നു. ഈ കടലിൽ കൂടെ ഇങ്ങനെ ബോട്ട് വലിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് തന്നെ മത്സ്യ അവതാരമായിട്ടുള്ള ഭഗവാൻ ആത്മീയ ജ്ഞാനം കൊടുക്കുകയാണ്. മത്സ്യപുരാണത്തെക്കുറിച്ചും സാംഖ്യയോഗത്തെക്കുറിച്ചും എന്താണ് ഭൗതികവും ആത്മാവും ജഡവസ്തുക്കളും എന്താണെന്നുള്ളതിന്റെ വ്യത്യാസവും ഇതെല്ലാം സത്യവ്രത രാജാവിന് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ സത്യവ്രത രാജാവും അവിടെയുള്ള ഉണ്ടായിരുന്ന മഹർഷിമാരുമെല്ലാം ഭഗവാനിൽ നിന്ന് കേട്ട് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നു. അപ്പോ ഇതിന്റെ ഫലസ്തുതിയായിട്ട് പറയുന്നത് ഈ ഒരു മത്സ്യാവതാരം ശ്രദ്ധയോടുകൂടി കേൾക്കുന്ന ഒരു വ്യക്തിക്ക് എല്ലാ പാപത്തിൽ നിന്നും മുക്തി ലഭിക്കും എന്ന് പറയും. അതാണ് ഇതിപ്പം 8ാമത്തെ സ്കന്ധത്തിലെ 24ാമത്തെ അധ്യായം, അതാണ് അവസാനത്തെ അധ്യായം. അത് അവസാന അധ്യായത്തിലാണ് മത്സ്യാവതാരം പറയുന്നത്. അപ്പൊ ഈ സത്യവ്രത രാജാവാണ് അടുത്ത ജന്മം സൂര്യദേവനായിട്ടുള്ള വിവസ്വാനാകുന്നത്. വൈവസ്വത മനു എന്ന് പറയുന്നത് ആരാണ്? ഈ സത്യവ്രത രാജാവാണ്. അപ്പൊ സത്യവ്രത രാജാവ് ആ മത്സ്യ അവതാര സമയത്തായിരുന്നു. അപ്പം നമ്മള് നെക്സ്റ്റ് ജന്മമാണ് ഇപ്പൊ പറഞ്ഞത്. അതായത് സൂര്യദേവന്റെ മകനായിട്ടാണ് സത്യവ്രത രാജാവ് അടുത്ത് ജനിക്കുന്നത്. വിവസ്വാൻ എന്ന് പറയുന്നത് ഈ സത്യവ്രത രാജാവാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ നമ്മുടെ ഭക്തി സദാചാർ ക്ലാസ്സിലെ പ്രാർത്ഥനകൾ. സത്യവ്രത രാജാവിന്റെ പ്രാർത്ഥനകൾ കഴിഞ്ഞു. ഇനി നമുക്ക് മാതാജി പറഞ്ഞ പോലെ എന്താണ് ഭഗവത്ഗീതയിലെ ചതുർശ്ലോകി ഭഗവത്ഗീത ഒന്ന് ജസ്റ്റ് എന്താണ് എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യത്തെ ശ്ലോകം നമ്മൾ പറഞ്ഞല്ലോ. എന്തായിരുന്നു ആദ്യത്തെ ശ്ലോകം ചതുർശ്ലോകി ഭഗവത്ഗീതയിലെ? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവഃ സമാന്വിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അത് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പം ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ, എല്ലാം ഭഗവാനിൽ നിന്നാണ് പ്രഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇത് 10ാമത്തെ ഈ ഭഗവത്ഗീതയിലെ ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുന്നത് 10ാമത്തെ അധ്യായത്തില് 8, 9, 10, 11 8, 9, 10, 11 നമ്മുടെ ശ്ലോകം. അതിൽ 8ാമത്തെ ശ്ലോകമാണ് നമ്മളിപ്പോ കണ്ടത്. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവഃ സമന്വിതഃ. അപ്പൊ അഹം സർവസ്യ പ്രഭവോ, ഇതിന്റെ എല്ലാം ഉറവിടം ഞാനാണ്. എല്ലാം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? എല്ലാത്തിന്റെ ഉറവിടം ഞാനെന്ന് പറയുമ്പോൾ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള എല്ലാത്തിന്റെ ഉറവിടം ഞാനാണ്. മത്ത സർവം പ്രവർത്തത. അപ്പോ എല്ലാം എന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇതി മത്വാ ഭജന്തേ മാം, ഇത് മനസ്സിലാക്കുന്ന ഒരുവൻ ഭജന്തേ മാം, എന്നെ ഭജിക്കുന്നു. ബുധാഭാവ സമന്വിത, ബുദ്ധിമാനായിട്ടുള്ളവനാണ്. ആ ഒരു ജ്ഞാനമുള്ള വ്യക്തി മാത്രമാണ് ഭാവത്തോടുകൂടി പ്രേമത്തോടുകൂടി
ഭഗവാനെ ഭജിക്കുന്നത്. അതാണ് ഈ ഒരു ശ്ലോകത്തിൽ. അപ്പം ഭഗവാൻ ഈ ഒരു ശ്ലോകത്തിലൂടെ ഭഗവാൻ ആരാണ് എന്ന് നമുക്ക് വ്യക്തമായി. ഇതിന്റെ എല്ലാം ഉറവിടം എവിടെയാണെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു. എന്നിൽ നിന്നാണ് ഇതെല്ലാം വന്നത് എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു. അപ്പൊ ഇത് മനസ്സിലാക്കുന്ന ശുദ്ധഭക്തൻ എന്ത് ചെയ്യും? സ്നേഹത്തോടുകൂടി ഭഗവാനെ ആരാധിക്കും. അപ്പോ ഒരു ശുദ്ധഭക്തനെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അതാണ് നമ്മൾ ഇനി ശുദ്ധഭക്തന്റെ സിംറ്റംസ് എന്തൊക്കെയാണ് എന്ന് നമ്മൾ അടുത്ത ശ്ലോകത്തിൽ കാണാൻ പോവാണ്. അടുത്ത ശ്ലോകം മച്ചിത്താമത്കഥ പ്രാണ. മച്ചിത്താമത്കഥ പ്രാണ. ചൊല്ലിക്കോ മാതാജി. മച്ചിത്താമത്കഥ പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ ഈ ശുദ്ധഭക്തൻ എന്താണ് ചെയ്യുന്നത്? ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം എന്ന് മനസ്സിലാക്കിയ ആ ശുദ്ധഭക്തൻ മച്ചിത്ത, എന്നെ തന്നെ മനസ്സിൽ ചിന്തിക്കും, അല്ലെ? ശുദ്ധഭക്തൻ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. അവിടെ ഹൃദയത്തിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഏത് സമയം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മദ്ഗത പ്രാണ, അവരുടെ പ്രാണനും എല്ലാം ഭഗവാനാണ്. അവരുടെ ജീവിതം തന്നെ ഭഗവാനെ സമർപ്പിച്ച് ജീവിക്കുന്നവരാണ് അങ്ങനെയുള്ള ശുദ്ധഭക്തർ. അപ്പൊ മച്ചിത്ത, എന്നെ തന്നെ മനസ്സിൽ അവർ ചിന്തിക്കുകയും അവരുടെ ജീവിതം, പ്രാണൻ തന്നെ ഭഗവാന് വേണ്ടി സമർപ്പിച്ചവരാണ്. ബോധയന്ത പരസ്പരം. ബോധയന്ത പരസ്പരം എന്ന് പറഞ്ഞാൽ പരസ്പരം അവര് തമ്മിൽ ഭഗവാനെ കുറിച്ച് ഡിസ്കസ് ചെയ്യും. അപ്പൊ ഭക്തന്മാര് തമ്മിൽ സംസാരിക്കുന്നത് ഭഗവാനെ കുറിച്ചായിരിക്കും. ഭഗവാന്റെ ലീലകൾ, ഭഗവാന്റെ ഭഗവാൻ എത്ര വലിയവനാണെന്നും ഭഗവാന്റെ ഓരോ ഫിലോസഫിയും അങ്ങനെ കാര്യങ്ങൾ. ഇപ്പൊ നമ്മളൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മള് സാധാരണ ഭൗതികവാദികളായിട്ടുള്ളവർ ഒരു വ്യക്തി വന്ന ഉടനെ എന്തായിരിക്കും സംസാരിക്കുക? അവരവർക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവരായിരിക്കും. ഇപ്പം പൊളിറ്റിക്സ് ആയിരിക്കും സംസാരിക്കുന്നത്. ആരാണ് ഇനി അടുത്ത ഭരണത്തിൽ വരുന്നത്, അവരെ കുറിച്ചും ഇനി എന്തൊക്കെ സാധ്യതകളുണ്ട്, അതൊക്കെ ആയിരിക്കും അവർ ഡിസ്കസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ സിനിമയുടെ കാര്യങ്ങളും അങ്ങനെ കാര്യങ്ങൾ. പക്ഷെ ഈ ഭക്തന്മാര് തമ്മിൽ പരസ്പരം സംസാരിക്കുന്ന എന്താണ്? ഫുൾ ഭഗവാനെ കുറിച്ചേ അവർക്ക് സംസാരിക്കാനുള്ളൂ. കാരണം അവര് 24 hours 24 മണിക്കൂറും അവര് ഭഗവാനെ തന്നെ ചിന്തിച്ച് ഭഗവാൻ ജീവിതം സമർപ്പിച്ച് ബോധയന്ത പരസ്പരം ഭഗവാനെ കുറിച്ച് തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പൊ അത് മനസ്സിലാക്കേണ്ടത് ഒരു കൂട്ടം ആൾക്കാർ ഇരിക്കുമ്പോൾ മാത്രമല്ല, പേഴ്സണലായിട്ട് രണ്ടുപേര് ഇരിക്കുമ്പോൾ പോലും ആ വ്യക്തി സംസാരിക്കും. അല്ലാതെ ഒരുപാട് ആൾക്കാർ കേൾക്കാൻ വേണ്ടി കുറെ ഭക്തന്മാരുണ്ടല്ലോ, ആ ഭക്തന്മാർക്ക് വേണ്ടി അവർ കേൾക്കാൻ വേണ്ടി പറയാന്നല്ല. പ്രൈവറ്റ് ആയിട്ട് ഇരിക്കുമ്പോൾ പോലും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഭഗവാനെ കുറിച്ച് മാത്രമായിരിക്കും. അതാണ് ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം. കഥയന്തശ്ച മാം നിത്യം. നിത്യം എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും ഭഗവാൻ എന്റെ. കഥയന്തശ്ച മാം, ഇവിടെ മാം എന്ന് പറയുന്ന ആരാണ്? എന്റെ, അതായത് ഭഗവാന്റെ. അപ്പൊ ഭഗവാൻ തന്നെ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്, അവരെപ്പോഴും എന്റെ കഥകളാണ് സംസാരിക്കുന്നത്, ഭഗവാന്റെ കഥകൾ. അവർക്ക് അത്രയും തുഷ്യന്തിച്ച രമന്തിച്ച, അവരിത് ചെയ്യുന്നത് എങ്ങനെയാണ്? വളരെ സന്തോഷത്തോടും ആനന്ദത്തോടും കൂടിയാണ് അത് ചെയ്യുന്നത്. അല്ലാതെ ഇത് ഞാൻ ചെയ്യണമല്ലോ, ഇതാണല്ലോ ഞാൻ ചെയ്യേണ്ടത്, അങ്ങനല്ല. അവരുടെ മനസ്സിൽ മൊത്തവും അത്രയും സ്നേഹവും പ്രേമത്തോടും കൂടി ആനന്ദത്തോടു കൂടി അവര് ഭഗവാനെ കുറിച്ച് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് തുഷ്യന്തീച്ച രമന്തിച്ച. അപ്പൊ നമ്മളുടെ ഹൃദയത്തില് ആ ഒരു ബോധം, നമ്മൾ ആ ഒരു ഭഗവാനെ കുറിച്ചുള്ള ചിന്തയാണ് നമ്മൾ വളർത്തേണ്ടത്. നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ചിലപ്പം നാമം ജപിക്കും, പിന്നെ രാവിലത്തെ സാധനയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് നമ്മളുടെ ഡ്യൂട്ടിയിലേക്ക് പോകുമ്പോൾ നമ്മൾ ഭഗവാനെ മറന്നേ പോയിട്ടാണ് നമ്മൾ ഭൗതിക കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ ക്ലാസ് ഒക്കെ വരുമ്പോൾ നമ്മൾ വീണ്ടും ചിന്തിക്കും. പക്ഷെ ശുദ്ധ ഭക്തന്മാർ അങ്ങനെയല്ല. ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ചിന്ത അവരുടെ ഹൃദയത്തില്
ഭഗവാനല്ലാതെ വേറൊന്നുമില്ല. അവർക്ക് സംസാരിക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. വേറൊന്നും അവരുടെ മനസ്സിൽ വരില്ല. അതാണ് മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ചമാം നിത്യം തുഷ്യന്തീച്ച രമഞ്ചിത. അപ്പൊ ഇതിലാണ് അവർക്ക് ആനന്ദം. അവര് വളരെ സന്തോഷത്തോടു കൂടിയും ആനന്ദത്തോടു കൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം ഭഗവാനെ കുറിച്ച് പറയുന്നത്. ധ്രുവ മഹാരാജാവ്, പൃഥു മഹാരാജാവ്, ഇവരെല്ലാരും ശുദ്ധ ഭക്തരാണ്. അപ്പൊ അവരെല്ലാരും ഭഗവാനെ കുറിച്ച് ഈ ഒരു രീതിയിലാണ് രാജാക്കന്മാരായിട്ട് പോലും അവരുടെ സേവനം മൊത്തവും ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുകയാണ്. ഭഗവാനെ തന്നെയാണ് അവരുടെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശരിക്കും നമ്മളുടെ എല്ലാവരുടെയും ഉള്ളില് ആ ഭക്തിയുടെ വിത്തുണ്ടല്ലേ. പക്ഷെ ഭക്തിയുത സേവനം ചെയ്താലേ ആ വിത്ത് മുളയ്ക്കത്തുള്ളൂ. ആ വിത്ത് മുളച്ച് എവിടെ എത്തണം? അതിന് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുന്ന ആ വലിയ ചെടി ഈ ഭൗതിക ലോകത്തിന്റെ ബ്രഹ്മാണ്ടം മുറിച്ചു കടന്ന് അങ്ങ് ആത്മീയ ലോകത്ത് ഭഗവത് ധാമത്തിൽ ചെന്ന് ഭഗവാന്റെ കാൽപാദങ്ങളിൽ എത്തണം. അപ്പം നമ്മള് ഇങ്ങനെയുള്ള ഭക്തന്മാരുടെ കൂട്ടത്തിലിരുന്ന് ഈ ഭക്തന്മാരിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ഉള്ളിലെ വിത്ത് ഇങ്ങനെ പയ്യെ പയ്യെ മുളയ്ക്കാൻ തുടങ്ങും. അപ്പൊ ഭക്തിയുത സേവനം ചെയ്യുക. നമ്മൾ അങ്ങനെയുള്ള ഭക്തന്മാരിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ കേട്ട് നമ്മൾ അതാണ് ശ്രവണം. ശ്രവണം വളരെ പ്രധാനം എന്ന് പറയുന്ന ഇതുകൊണ്ടാണ്. അങ്ങനെ കേട്ട് നമ്മളുടെ ഉള്ള് ശുദ്ധീകരിച്ച് നമ്മൾ ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാനിലുള്ള ആ പ്രേമത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ നമ്മൾക്ക് പാപകർമ്മങ്ങൾ ചെയ്യാനുള്ള പ്രവണത ഇല്ലാതാവും. അത് ഇപ്പം നമുക്ക് ചെറിയ പ്രവണത കുറെ കുറഞ്ഞു, എന്നാൽ 0 ആയിട്ടില്ല. നമ്മൾ ഇപ്പോഴും ചെറിയ ചെറിയ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മൾ സാധന ചെയ്ത് നമ്മൾ ശുദ്ധീകരിക്കപ്പെടുമ്പോൾ ഒരു തരി പോലും നമുക്ക് പാപമില്ലാത്ത ഒരവസ്ഥയിലെത്തും. അതാണ് ശുദ്ധ ഭക്തി എത്തുക, ആ പ്രേമത്തിലെത്തുക. അപ്പോ നമുക്ക് ഭഗവാനിലുള്ള അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു സ്വഭാവം വരിക. എപ്പോഴും മനസ്സിൽ ഭഗവാൻ മാത്രമേ ഉള്ളവർക്ക് അവരുടെ ചിന്തയും വാക്കുകളും അവരുടെ പ്രവൃത്തിയും എല്ലാം ഭഗവാന് വേണ്ടിയായിരിക്കും. ജീവിതം തന്നെ ഭഗവാന് സമർപ്പിച്ച വ്യക്തികളായിരിക്കും ഭഗവത് ഭക്തന്മാർ. ഭഗവൻ ഭക്തന്മാർ എങ്ങനെയാണെന്നാണ് ഈ ഒരു ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം എന്താന്ന് നോക്കാം. അപ്പോ ഇങ്ങനെ ഈ 10:9 ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുമ്പോൾ ഉള്ള ഫലം എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. നമ്മളിങ്ങനെ നിരന്തരം ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാനെ കുറിച്ച് പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇത് തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ എന്താണ്? നമ്മൾ ഭഗവാനിൽ കൂടുതൽ അങ്ങ് മുഴുകിയിരിക്കും. അങ്ങനെ കൂടുതൽ ഭക്തിയുത സേവനം ചെയ്യും. അതാണ് നമ്മൾ ഈ ഭക്തി ചെയ്യുമ്പോൾ ഉള്ള റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ ഭക്തിയുത സേവനം ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ സ്നേഹത്തോടു കൂടി ഭക്തിയുത സേവനം കൂടുതൽ ചെയ്യാൻ സാധിക്കും. അതാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. നമ്മൾ എന്തിനാണ് ഇവിടെ ഇന്ന് ഭക്തിയുത സേവനം പ്രാക്ടീസ് ചെയ്യുന്നത്? തിരിച്ച് ഭഗവാന്റെ ധാമത്തിൽ ചെന്ന് നമ്മൾ ചെയ്യുന്ന ഈ കാര്യം തന്നെയാണ്. നമ്മൾ ഈ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ മാത്രമേ നമ്മളുടെ ആത്മാവ് സന്തോഷിക്കത്തുള്ളൂ. ആത്മാവിന് സംതൃപ്തി ലഭിക്കണമെങ്കിൽ ഭക്തിയുത സേവനം ചെയ്യണം. അപ്പോ അങ്ങനെ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ തിരിച്ച് ഭഗവാന്റെ ധാമത്തിൽ എത്താനുള്ള ബുദ്ധിശക്തിയും ഭഗവാൻ നമുക്ക് തരും. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാം ഉപയാന്തി തേ. തേഷാം സതതയുക്താനാം. അപ്പൊ ആരാണ് തേഷാം സതതയുക്താനാം എന്ന് പറയുമ്പോ ആരാണോ നിരന്തരം ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുന്നത്, ഭക്തി ചെയ്യുന്നത്, ഭജതാം പ്രീതിപൂർവകം, പ്രീതിയോടുകൂടി, സ്നേഹത്തോടുകൂടി, ഭാവത്തോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നത്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എന്താ? ഭാവഗ്രാഹി ജനാർദ്ദന. ഭഗവാൻ ഭാവഗ്രാഹി ജനാർദ്ദനനാണ് അല്ലെ. അല്ലാതെ നമ്മളുടെ കർമ്മഗ്രാഹിയോ ദാനഗ്രാഹിയോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഒന്നുമല്ല. ഭഗവാൻ നമ്മളുടെ ഭാവമാണ് നോക്കുന്നത്. അതാണ് ഭജതാം പ്രീതിപൂർവകം, പ്രീതിയോടുകൂടി, പ്രേമത്തോടുകൂടി നമ്മൾ ഭഗവാനെ ഭജിക്കണം.
അങ്ങനെ ഭജിക്കുമ്പോൾ ദദാമി ബുദ്ധിയോഗം താൻ അവനെ എന്നിൽ എത്താനുള്ള ബുദ്ധി ഞാൻ കൊടുക്കുന്നു. ഏനമാം ഉപയാന്തിതേ, ഏനമാം ഉപയാന്തിതേ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭക്തന്മാർ എൻ്റെ അടുത്ത് എത്തുന്നു. ബൈ വിച്ച് അൺടു മീ, അതായത് എൻ്റെ അടുത്തേക്ക് എത്തും. എൻ്റെ അടുത്തേക്ക് എത്താനുള്ള ബുദ്ധി ഞാൻ കൊടുക്കും. ആർക്കാണ് ബുദ്ധി കൊടുക്കുന്നത്? സദാസമയം ഭഗവാന്റെ ഭക്തി ചെയ്ത് ഭഗവാനെ ഈ പ്രീതി എന്നുള്ള വാക്കാണ് വളരെ പ്രധാനം. നമ്മൾ ഭഗവാനെ ഭജിക്കുമ്പോൾ ആ പ്രേമത്തോടു കൂടി ഭഗവാനെ ആരാധിക്കണം. ഇപ്പൊ നമ്മളെല്ലാം ചെയ്യുന്നത് മെക്കാനിക്കൽ ആയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. നമ്മളുടെ ഉള്ളിൽ ആ പ്രേമവും ഇല്ല, ഒന്നുമില്ല. നമ്മൾ വിചാരിക്കും എനിക്ക് ഭഗവാന്റെ വലിയ ഭക്തിയാണ്, നമുക്കൊന്നുമില്ല. ശുദ്ധ ഭക്തന്മാരുടെ ആ ഒരു ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്കത് ചിന്തിക്കുന്നതിനപ്പുറമാണ്. നമുക്കിപ്പോഴും ഭൗതികമായിട്ടുള്ള പല കെട്ടുപാടുകളും ഉണ്ട്. നമ്മളുടെ ആ ഒരു ഭൗതിക കംഫോർട്ടബിലിറ്റിയിൽ നിന്ന് നമ്മൾ മാറിയിട്ടില്ല. നമ്മൾ അതെല്ലാം സേഫ് ആക്കി വെച്ചിട്ടാണ് നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നു. പക്ഷേ ഉയർന്ന ഭക്തന്മാർ, ശുദ്ധ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം തന്നെ ഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന വ്യക്തികളാണ്. അവർക്ക് ഭൗതികമായിട്ടുള്ള ഒരു തരി ചിന്ത പോലുമില്ല. അവർക്ക് ഭഗവാനോട് അത്രയ്ക്ക് പ്രേമമാണ്, അത്രയും പ്രീതിയാണ് ഭഗവാനോട്. ആ പ്രീതി ഭാവത്തോടു കൂടി ഭഗവാനെ ആരാധിക്കുമ്പോൾ എന്നിലെത്താനുള്ള ബുദ്ധി ഞാൻ നൽകുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലാ ഭക്തന്മാരും ശരിക്കും ഭഗവാന്റെ ധാമത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ചില ഭക്തന്മാരെന്താ പറയാ, എനിക്ക് എത്ര ജന്മം എടുത്താലും ഇവിടെ നിന്നാലും എനിക്ക് ഭഗവാനെ മറക്കരുത്, അങ്ങനെ ആഗ്രഹിക്കുന്ന ഭക്തരുണ്ട്. അപ്പൊ പല ലെവൽ ഓഫ് ഭക്തന്മാര് ഉണ്ട്. അത് നമ്മള് പലയിടത്തും കണ്ടിട്ടുണ്ടല്ലേ. ഇപ്പൊ കോലാവേജ ശ്രീധരന്റെ കഥ നമുക്കറിയാം. കോലാവേജ ശ്രീധരനെ അടുത്ത് ചൈതന്യ മഹാപ്രഭു എന്താണ് പറഞ്ഞത്? ഹരേ കൃഷ്ണ. ശ്രീധരന്റെ കഥ ആർക്കൊക്കെ അറിയാം? അറിയാം മാതാജി. ഹരേ കൃഷ്ണ. ഏറ്റവും വലിയ റിച്ച് ആയിട്ടുള്ള ആള് അദ്ദേഹമാണ് എന്നാണ് പറഞ്ഞത്. അദ്ദേഹമാണെന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു. അപ്പൊ നിനക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും ഞാൻ തരാം. അപ്പൊ നിനക്ക് എന്താണ് ആഗ്രഹം എന്ന് ചോദിച്ചപ്പോ എന്താണ് ശ്രീധരൻ പറഞ്ഞ എന്താ? ഭഗവാന്റെ നാമൃതം സ്പർശിക്കാനും സേവിക്കാനുള്ള അവസരമല്ലേ പറഞ്ഞ മാതാജി? അല്ല, ഈ ശ്രീധരൻ എന്ന് പറഞ്ഞാൽ വളരെ ദരിദ്രനാണ്. അദ്ദേഹത്തിന്റെ വീടെല്ലാം ചോർന്നൊലിച്ച് അദ്ദേഹത്തിന്റെ ഡ്രസ്സെല്ലാം കീറി പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ഒരു വാഴ വിറ്റാണ് ജീവിക്കുന്നത്. ആ വാഴയില കൊണ്ടുള്ള വസ്തുക്കൾ ഉണ്ടാക്കിയാണ് വിൽക്കുന്നത്. വളരെ തുച്ഛമായിട്ടുള്ള പ്രതിഫലമായിരിക്കും കിട്ടുക. അപ്പൊ ആ പൈസ കൊണ്ട് അതിന്റെ പകുതി ശതമാനം അദ്ദേഹം ഗംഗാസേവയ്ക്ക് ഉപയോഗിക്കുന്നു. തുച്ഛമായിട്ടുള്ള രീതിയിലുള്ള ജീവിതമാണ്. അത്രയും ദാരിദ്ര്യം ഉള്ള വ്യക്തിയാണ്. ആ വ്യക്തിയെ ആർക്കും അറിയില്ല. അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്ന് പോലും ആ നാട്ടിലുള്ളവർക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ചൈതന്യ മഹാപ്രഭുവാണ് പറഞ്ഞത്, ഈ നാട്ടിലെ, ഇപ്പൊ മാതാജി പറഞ്ഞു, ഗീതാ മാതാജി പറഞ്ഞ പോലെ ഏറ്റവും ധനികരായിട്ടുള്ള വ്യക്തി കോലാവേജ ശ്രീധരനാന്ന് പറഞ്ഞപ്പോ എല്ലാവരും അത്ഭുതപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തിനെ കാണുകയും അദ്ദേഹത്തിനോട് ചോദിക്കും, നിനക്ക് എന്താണ് വേണ്ടത്? എനിക്ക് ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ ആ ജന്മവും എനിക്ക് ഇതേ കോലാവേജ ശ്രീധരനായാൽ മതി. ഇതേ ശ്രീധരനും അതുപോലെ അങ്ങ് നിമായി ആയിട്ട് വന്ന്, അപ്പം കുട്ടിക്കാലത്ത് നിമായി, നമ്മുടെ ചൈതന്യ മഹാപ്രഭു നിമായി ആയിരുന്നപ്പോ ഈ ശ്രീധരന്റെ അടുത്ത് പോയി വഴക്കിടും. എന്നിട്ട് പൈസ കൊടുക്കാതെ ഈ വാഴയിലൊക്കെ എടുത്തോണ്ട് വരും. അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ അതേപോലെ നിമായി വരികയും ഈ നിമായി വന്ന് എന്നോട് വഴക്കിടുകയും എന്നോട് വിലപേശുകയും എന്റെ വാഴ കൊണ്ടുള്ള ഈ വസ്തുക്കളൊക്കെ എടുത്തോണ്ട് പോവുകയൊക്കെ ചെയ്യണം. ഇതാണ് എന്റെ ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം ഒരിക്കലും എന്റെ ഈ ദാരിദ്ര്യമൊക്കെ മാറി എനിക്ക് ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തിയായി എനിക്ക് ഭഗവത് ധാമത്തിൽ പോകാനല്ല ആഗ്രഹിച്ചത്. ഇനിയും ഇതേപോലെ, പക്ഷെ ഭഗവാൻ കൂടെ, ഭഗവാന്റെ ആ ലീലകൾ ആ സമയത്ത് ഉണ്ടായിരിക്കണം എന്ന് ആഗ്രഹിക്കും. അപ്പൊ എല്ലാ ശുദ്ധഭക്തരും ഭഗവാന്റെ ധാമത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ എന്റെ അടുത്ത് വരാനുള്ള ബുദ്ധി തരും എന്ന് ഭഗവാൻ പറഞ്ഞാലും ഓരോ ഭക്തരും ഓരോ ലെവലിലാണ്. അപ്പം ചൈതന്യ മഹാപ്രഭുവിന്റെ ഫോളോവേഴ്സ്, ഇപ്പം നമ്മുടെ പ്രഭുപാദരാണെങ്കിൽ തന്നെ പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഇനി ഹെല്ലിഷ് പ്ലാനറ്റിൽ പോകുമെന്നാണ്. നരകലോകത്തേക്ക് പോവുകയാണ്. അദ്ദേഹം തിരിച്ച് ധാമത്തിൽ പോകുന്നില്ല. അവിടെ പോയി അവിടെ ഉള്ളവരെ പ്രീച്ച് ചെയ്യാനാണ് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ ഉദ്യമം അടുത്തത്. അപ്പോ അങ്ങനെയുള്ള ഭക്തർ, ഭഗവാനെ പ്രചരിപ്പിക്കാൻ ഉള്ള ഭക്തർ
കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിൽ പോയി ഭഗവാനെ പ്രചരിപ്പിക്കുക. പക്ഷെ അവരുടെ ഉള്ളു മൊത്തം ഭഗവാനാണ്. അവരെ സദാസമയം ഭഗവാനെ ഭക്തിപൂർവം ഭജിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാവും. അവരേത് നരകത്തിൽ പോയാലും അവിടെ കൂടെ ഭഗവാൻ എപ്പോഴും പ്രൊട്ടക്ഷന് കാണും. ഭഗവാൻ അവർക്ക് അവിടെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാനുള്ള ബുദ്ധിയും കൊടുക്കും. അപ്പൊ നമുക്കിനി ലാസ്റ്റ് ശ്ലോകം കൂടെ നോക്കാം. തേഷാമേവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമാ നാശയാമി ആത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അപ്പോ അങ്ങനെയുള്ള ഭക്തർക്ക് ഭഗവാൻ കാരുണ്യം കൊടുക്കുകയാണ്. അഹം തേഷാം ഏവാനുകമ്പാർത്ഥം. ഈ തേഷാം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ അങ്ങനെയുള്ള ഭക്തർക്ക് തീർച്ചയായിട്ടും ഏവാ അനുകമ്പാർത്ഥം അവർക്ക് കാരുണ്യം ഞാൻ കൊടുക്കുന്നു, അവർക്കുള്ള കാരുണ്യം കൊടുക്കുന്നു. അങ്ങനെയുള്ള ഭക്തർക്ക് അഹം അജ്ഞാനജം തമഹ, ഞാൻ, അഹം എന്ന് പറഞ്ഞാൽ ഞാൻ, അജ്ഞാനം അതായത് അന്ധകാരം, തമഹ എന്ന് പറഞ്ഞാൽ അന്ധകാരം, അജ്ഞാനം കൊണ്ടുള്ള അന്ധകാരത്തെ നാശയാമി ആത്മഭാവസ്ഥോ, നശിപ്പിക്കുന്നു. ഭഗവാൻ ആ അന്ധകാരത്തെ നശിപ്പിച്ച് അവർക്ക് ആത്മഭാവസ്ഥോ, അവരുടെ ഹൃദയത്തിൽ ജ്ഞാനദീപേന ഭാസ്വത, അവരുടെ ഹൃദയത്തിൽ ജ്ഞാനദീപത്തെ കൊളുത്തുന്നു. അപ്പൊ അങ്ങനെയുള്ള ഭക്തർക്ക് ഭഗവാന്റെ കാരുണ്യം കൊടുക്കുന്നു. എങ്ങനെയാണ്? ഞാൻ അവരുടെ അജ്ഞാനം കൊണ്ടുള്ള അന്ധകാരത്തെ നീക്കി അവർക്ക് ജ്ഞാനം കൊടുക്കുന്നു. അവരുടെ അന്ധകാരത്തെ മാറ്റി അവരുടെ ഹൃദയത്തിൽ ജ്ഞാനദീപം കൊളുത്തുന്നു. അപ്പോ ഹൃദയത്തിൽ അന്ധകാരം, ഇത് മനസ്സിലാക്കേണ്ടത് കൃഷ്ണൻ തന്നെ നമുക്ക് ജ്ഞാനം തരും, നമ്മളുടെ അന്ധകാരത്തെ ഇല്ലാതാക്കും. അപ്പം അത് നമുക്ക് തന്നെ എക്സ്പീരിയൻസ് ചെയ്യും. നമ്മൾ ആദ്യമൊക്കെ ഭഗവത്ഗീതയൊക്കെ വായിച്ചാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. പക്ഷെ പയ്യെ പയ്യെ നമ്മൾ നാമം ജപിച്ച് കഴിയുമ്പോൾ, നാമം ജപിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ക്ലാസ്സുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും. ആദ്യമൊക്കെ നമുക്ക് ഭഗവത്ഗീത ക്ലാസ് കേൾക്കുമ്പോഴൊക്കെ പല കാര്യങ്ങളും നമുക്കിത് എന്താണ് എന്നൊന്നും മനസ്സിലാവില്ല. അപ്പം ഭഗവാൻ നമ്മളുടെ നാമജപം, നമ്മൾ ആ ഒരു ഭക്തിയുത സേവനം ചെയ്തതിന്റെ ഒരു ചെറിയ കാരുണ്യം തരുന്നതാണ് നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി. അപ്പൊ ആ ജ്ഞാനദീപം അത് ഭഗവാൻ തന്നെ തരുന്നതാണ്. ഇവിടെ ഭഗവാൻ ആർക്കാണ് ഈ ജ്ഞാനദീപം കൊടുക്കുന്നതെന്ന് പറഞ്ഞത്? ആ ശുദ്ധ ഭക്തന്മാർക്കാണ്. നമ്മളെ പോലുള്ള ഭക്തന്മാർക്കെന്നല്ല, അശുദ്ധരായിട്ടുള്ള ഭക്തന്മാർക്ക് ജ്ഞാനം കൊടുക്കും. അവർക്ക് ഇപ്പം നമുക്കറിയാം, പ്രഭുപാദരുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ, അദ്ദേഹത്തിന്റെ ഗുരു ആരാണ്? ഗൗർ കിഷോർദാസ് ബാബാജി. ഗൗർ കിഷോർദാസ് ബാബാജി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള ഒരു ജ്ഞാനവുമില്ല. അദ്ദേഹത്തിന് എഴുതാനോ സ്വന്തം ഒപ്പിടാൻ പോലും അറിയില്ല. പക്ഷെ ഭഗവാന്റെ ഉയർന്ന ശുദ്ധ ഭക്തനാണ്. അദ്ദേഹത്തിന് വായിക്കാൻ പോലും അറിയാത്ത ഒരു വ്യക്തി എങ്ങനെയാണ് ഈ ശാസ്ത്രങ്ങളെയൊക്കെ മനസ്സിലാക്കിയത്? കാരണം അദ്ദേഹം കേട്ട് ഭക്തിയുത സേവനം ചെയ്ത് അദ്ദേഹം ആ ജ്ഞാനം അദ്ദേഹത്തിന്റെ ഉള്ളിൽ വന്നു. കാരണം ഭഗവാൻ നമ്മളുടെ ഉള്ളിൽ അജ്ഞാനത്തെ മാറ്റി ഭഗവാൻ തന്നെ ആ ജ്ഞാനം തരും. അത് ഭഗവാന്റെ തന്റെ ഭക്തന്മാരോടുള്ള ഒരു കാരുണ്യം കാട്ടുന്നതാണ്. ഭഗവാൻ അതിന്റെ ഒരു പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ് ഭക്തന്മാരുടെ അടുത്ത്. ഇപ്പം മായാവാദികൾ പറയും, ഇവർക്ക് ഭയങ്കര സെന്റിമെന്റൽ ആണ് ഈ ഭക്തന്മാര്, അവരെപ്പോഴും നൃത്തം വെക്കും, ഭഗവാന്റെ പാട്ട് പാടും, അവർക്ക് ഒരു ജ്ഞാനവും ഇല്ല എന്ന് പറയും. മായാവാദികൾ ഫുൾ ടൈം വേദങ്ങൾ പഠിക്കുന്ന വ്യക്തികളാണ്. അവർക്ക് ജ്ഞാനവും വൈരാഗ്യവുമാണ് ഏറ്റവും കൂടുതൽ. പക്ഷെ അവര് പറയും നിങ്ങളൊക്കെ വികാര ജീവികളാണ് ഈ ഭക്തന്മാരെന്ന്. പക്ഷെ ഭക്തന്മാർക്കാണ് യഥാർത്ഥ ജ്ഞാനമുള്ളത്. അവർക്ക് യഥാർത്ഥ ഫിലോസഫി അറിയാം. ഇവരിങ്ങനെ ഒരുപാട് വേദങ്ങൾ പഠിക്കുന്നുണ്ട്, പക്ഷെ ആ വേദങ്ങളുടെ എസെൻസ് എന്താണ്, വേദങ്ങളുടെ കൺക്ലൂഷൻ എന്താന്ന് ഈ മായാവാദികൾക്ക് അറിയില്ല. ഭക്തന്മാർക്ക് എന്താണ്? ഈ വേദങ്ങളൊക്കെ പഠിക്കുന്ന എന്തിനാ? ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ഭഗവത്ഗീതയില്, എന്തിനാ ഒരു ഭഗവാൻ അറിയാൻ. വേദേശ സർവേ അഹമേവ വേദ്യോ, എന്നെ മനസ്സിലാക്കാനാണ് വേദങ്ങൾ. അത് ഭക്തന്മാർക്ക് അറിയാം. ഇവരിങ്ങനെ ഋഗ്വേദം, യജുർവേദം, അഥർവവേദം
പിന്നെ കുറെ ഉപനിഷത്തുകള് അങ്ങനെ കുറെ ശ്രുതി സ്മൃതി ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചു വെക്കും. പക്ഷെ അതിന്റെ എസെൻസ് ആയിട്ടുള്ള ഈ വേദങ്ങളൊക്കെ പഠിച്ചിട്ടിന്റെ പ്രയോജനം എന്താണ്, അതാണ് ഭക്തന്മാർക്ക് അതറിയാം. അത് പക്ഷെ മായാവാദികൾക്ക് അറിയില്ല. മായാവാദികൾ കളിയാക്കുമ്പോൾ ഇവര് ഭയങ്കര സെന്റിമെന്റലിസ്റ്റ് ആണ്, വികാര ജീവികളാണ്. പക്ഷെ ആ ഭക്തന്മാർക്കുള്ള എസെൻസ്, ആ ജ്ഞാനം കൊടുത്തത് ആരാണ്? ജ്ഞാന ദീപേന ഭാസ്വത. അത് ആ ഭഗവാൻ അവരുടെ ഹൃദയത്തിലിരുന്ന് അവരുടെ ഉള്ളിലെ അന്ധകാരം മാറ്റി ജ്ഞാനം കൊടുക്കുന്നതാണ്. അത് ഭഗവാന്റെ കാരുണ്യം. അപ്പൊ നമ്മൾ ഒരുപാട് അനലൈസ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഈ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം ഇതില് നമ്മൾ മുഴുകിയിരിക്കുക. ഫിലോസഫിക്കലി നമുക്കൊന്നും അറിഞ്ഞൂടെ. ചില ആൾക്കാര് ഈ ഫിലോസഫി ഒന്നും മനസ്സിലാവില്ല, എനിക്ക് ഭഗവത്ഗീത ഒന്നും മനസ്സിലാകാനുള്ള ബുദ്ധിയില്ല, ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ളവരായിരിക്കും, പഠിപ്പും വിദ്യാഭ്യാസം ഇല്ലാത്തവരായിരിക്കും. അതൊന്നും ഒരു കുഴപ്പമില്ല. പഠിപ്പും വിദ്യാഭ്യാസം ഉള്ളവർക്ക് മാത്രമേ ഭഗവത്ഗീത മനസ്സിലാവൂ എന്നല്ല. ഭഗവാന്റെ ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഒരു ശുദ്ധ ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അവരുടെ ഉള്ളില് ആ ജ്ഞാനം ഭഗവാൻ കൊടുക്കും. അല്ലെ? ഭഗവത്ഗീത ഭയങ്കര ഫിലോസഫിക്കൽ ഒരു ബുക്കാണ്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി വേണമെന്ന് പറഞ്ഞാൽ അത് ഭഗവാനാണ് കൊടുക്കുന്നത്. നമ്മൾ ഒരുപാട് PhD എടുക്കുകയും ഒരുപാട് ഡിഗ്രി എടുത്താലേ ഇത് മനസ്സിലാക്കാനില്ല. ഭഗവാൻ അവരുടെ ഉള്ളിൽ നിന്ന് പരമാത്മാവായിട്ട് നമുക്ക് ആ ജ്ഞാനം കൊടുക്കും. ആത്മാർത്ഥമായിട്ട് ഗുരു എന്താണോ നിർദ്ദേശിച്ചത്, നമ്മളോട് എന്തൊക്കെ ചെയ്യാൻ പറഞ്ഞു, അത് നമ്മൾ ചെയ്താൽ മതി. ഭഗവാനോടുള്ള പ്രേമം നമുക്ക്, ആ സ്നേഹം ഉണ്ടായ, ആ ഒരു ആകർഷണം ഉണ്ടായാൽ മതി. ഭഗവാൻ തന്നെ നമ്മളുടെ ഉള്ളിലുള്ള ആ ജ്ഞാനത്തെ വളർത്തും. ഭഗവാനോടുള്ള ഭക്തി വളർത്തി നമ്മളുടെ അന്ധകാരത്തെ ഇല്ലാതാക്കും. അത് ഭഗവാൻ തന്നെ ചെയ്യും. നമ്മളായിട്ടുള്ള സ്കോളർഷിപ്പ് ഒന്നും വേണ്ട. നമുക്ക് ഒരേ ഒരു കാര്യം മതി, ഭഗവാനെ സ്നേഹം. അത് മാത്രമേ ഭഗവാൻ ചോദിക്കുന്നുള്ളൂ. എനിക്ക് വേറൊന്നുമില്ല. എന്താ എനിക്ക് പണമോ സ്വാധീനമോ നിങ്ങളുടെ വിദ്യാഭ്യാസവും ഇതൊന്നുമല്ല. നിങ്ങളുടെ സ്നേഹമാണ് ഭഗവാൻ ചോദിക്കുന്നതല്ലേ. അപ്പൊ ആ ഒരു സ്നേഹം കൊടുക്കുമ്പോ ആ ശാസ്ത്രജ്ഞാനം ഭഗവാൻ തന്നെ നമുക്ക് തരും. ശാസ്ത്രജ്ഞാനം ഇല്ലെങ്കിലും ഭഗവാൻ ആ ജ്ഞാനം നമുക്ക് തരും. അപ്പൊ അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഈ ഒരു ശ്ലോകം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുമോ, അപ്പൊ ഞാൻ ഇതൊക്കെ ചെയ്താൽ മതി, ശാസ്ത്രങ്ങളൊന്നും പഠിക്കണ്ട, ഇനി മുതൽ ലെവൽ 1, ലെവൽ 2, ലെവൽ 3 ഒന്നും പഠിക്കണ്ട, നാമം ജപിച്ചുകൊണ്ടിരുന്നാൽ മതിയല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ നമ്മളുടെ നാമജപവും നമുക്ക് ഭഗവാനുള്ള ആകർഷണമൊക്കെ വളരെ ലോ ലെവലാണ്. നമ്മൾ നാമം ജപിക്കുമ്പോൾ അപരാധത്തോടു കൂടിയാണ് നാമം ജപിക്കുന്നത്. നമുക്ക് ഭഗവാനോട് ഒരു പ്രേമവുമില്ല. പറഞ്ഞതുകൊണ്ട് ഇതെല്ലാം ചെയ്യുന്നു. നമ്മളൊക്കെ എപ്പോഴും നമ്മളുടെ ഇപ്പോഴത്തെ ഹൈ പ്രയോറിറ്റി നമ്മളുടെ വീട്ടുകാര്യങ്ങൾ, നമ്മളുടെ സെൽഫിഷ് കാര്യങ്ങളാണ്. അതിനൊരു കോട്ടം വരാത്ത രീതിയാണ് നമ്മൾ ഭക്തി ചെയ്യുന്നത്. അല്ലെ? നമ്മളെല്ലാം ഇപ്പൊ എന്താണ്, നമ്മൾ വീട്ടിലിരുന്നാണ് എല്ലാം ചെയ്യുന്നത്. ശരിക്കുള്ള ഭക്തന്മാരെന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യാണ്. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് റീച്ച് ചെയ്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗുരു മഹാരാജൻ പോലുള്ള ശുദ്ധ ഭക്തന്മാർ. അത് വെച്ച് നോക്കുമ്പോൾ നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മളെല്ലാരും വീട്ടിൽ ഇരിക്കുന്നു, ലാപ്ടോപ്പ് ഓൺ ചെയ്യുന്നു, ഫോൺ ഓൺ ചെയ്യുന്നു, നമ്മളെല്ലാം കംഫർട്ടബിൾ പൊസിഷനിലാണ്. അല്ലെ? അപ്പൊ അങ്ങനെയുള്ള നമുക്ക് അങ്ങനെ നാമം മാത്രം ജപിച്ചിരുന്നാൽ പോരാ. നമ്മളെ ശാസ്ത്രങ്ങൾ പഠിക്കണം. നമ്മളുടെ ബുദ്ധി കൊണ്ട് പഠിക്കുക. പക്ഷെ മനസ്സിലാവണില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് ഭക്തിയുത സേവനങ്ങൾ നമുക്ക് നിർദ്ദേശിച്ച പ്രകാരം എന്തൊക്കെയാണോ ഗുരുക്കന്മാര് പറഞ്ഞു തന്നത് അതുപോലെ നമ്മൾ ചെയ്താൽ മതി. നമ്മളുടെ ഉള്ളില് ഭഗവാൻ തന്നെ ആ ജ്ഞാനത്തെ വളർത്തിത്തരും. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മുടെ ചതുശ്ലോകി ഭഗവത്ഗീത. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഈ കൃഷ്ണ. ശ്ലോകം അറിയായിരുന്നു മാതാജി. ഇതാണ് ശ്ലോകി ഭഗവത്ഗീത എന്ന് അറിയില്ലായിരുന്നു. ഇത് നമ്മുടെ വാഞ്ചിപ്പായിട്ട് ഇമ്പോർട്ടന്റ് ശ്ലോകയിലുള്ളതല്ലേ മാതാജി? അതെ അതെ. ഈ 4 ഇത് പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എനിക്കൊരു തെറ്റ് വരാറുണ്ട്. നമ്മള് ലാസ്റ്റില്ലേ, തേഷാമേവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഹ നാശയാത്മി ആത്മഭാവസ്ഥ എന്നല്ല ഞാൻ വായിച്ചിരുന്നത്, ഞാൻ വേറെ വായിച്ചിരുന്നത്. ഇന്ന് മാതാജി വായിച്ചപ്പോ അത് എനിക്ക് കറക്റ്റ് ആയി. ബുക്കിൽ അങ്ങനെയല്ലേ വായിക്കാം മാതാജി? നാശയാത്മി ആത്മഭാവസ്ഥ. അതെ അതെ. അത് ഞാൻ കൂട്ടി വായിക്കുമ്പോ വേറെ എന്തോ ആയിരുന്നു തോന്നിയത്. ഇന്ന് മാതാജി വായിച്ചപ്പോ അത് ക്ലിയർ ആയി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദം. ജയ് ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.